അസ്സലാമു അലൈക്കും. പലപ്പോഴും ഇത് സംബന്ധിച്ച് ഒരുപാട് വേദികളിൽ സംസാരിച്ച കുറേ കാര്യങ്ങൾ അവ ഓരോ വർഷം ചെല്ലുന്തോറും കൂടുതൽ വൃത്തികെട്ട മുഖഭാവത്തോടുകൂടി നമ്മുടെ മുമ്പിൽ വസ്തുതകളായി അവതരിക്കുന്നു എന്നൊരു വ്യത്യാസം മാത്രമേ ഇപ്പം എനിക്കിവിടെ നിൽക്കുമ്പോൾ തോന്നുള്ളൂ. പ്രധാനമായും ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ച മുമ്പേ മണി എന്ന് പറയുന്ന ഒരു മുൻ ഇൻ്റലിജൻസ് ഉദ്യോഗസ്ഥൻ അഹമ്മദാബാദിൽ അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു മുതിർന്ന സീനിയർ ഓഫീസർ അവർക്ക് വേണ്ടി സംഘടിപ്പിച്ച ഒരു ശില്പശാലയിൽ നടത്തിയ ഒരു പരാമർശം, ആ പരാമർശം ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തതുമായി ബന്ധപ്പെട്ടാണ് യഥാർത്ഥത്തിൽ നമ്മളിപ്പോൾ ഈ നടത്തുന്ന അല്ലെങ്കിൽ ഈ പരിപാടിയുടെ സെമിനാറിൻ്റെ വിഷയം തിരഞ്ഞെടുക്കപ്പെട്ടത് എന്ന് എനിക്ക് തോന്നുന്നു. യഥാർത്ഥത്തിൽ ഒരു ഗവൺമെൻറ് എന്ന സങ്കല്പം, രാഷ്ട്രം എന്ന സങ്കല്പം, ഭരണഘടന എന്ന സങ്കല്പം, ഇതൊക്കെ നമ്മുടെ മനസ്സിൽ വളരെ നല്ല മനോഹരമായ ചില ചിത്രങ്ങൾ നമ്മുടെ സ്കൂൾ പാഠ്യ വിദ്യാഭ്യാസ പദ്ധതിയുടെയും മറ്റും ഭാഗമായി ഉണ്ടാക്കി വെക്കുന്നുണ്ട്. ഭരണഘടന ഇന്നതാണ്, രാഷ്ട്രത്തിലെ പൗരൻ ഇന്നതാണ്, അവൻ്റെ അവകാശങ്ങൾ ഇന്നതൊക്കെയാണ്, ഭരണകൂടം എന്ന് പറയുന്നത് ഇന്നാലിന്ന കാര്യങ്ങൾക്ക് വേണ്ടി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റെടുത്ത് ജനങ്ങളുടെ ക്ഷേമത്തിനും അവരുടെ താല്പര്യത്തിനൊക്കെ വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വലിയ വിശാലമായ ഒരു തത്വമാണ്, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കുന്നുണ്ട്. പക്ഷേ വളരെ സൂക്ഷ്മമായി വിലയിരുത്തുമ്പോൾ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ രാജ്യം അതിവേഗം ദ്രവിച്ചു തീരുന്ന, അതിവേഗം ആഭ്യന്തര കലഹത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒന്ന്, കുറച്ചും കൂടെ ഷാർപ്പ് നമ്മളതിനെ സൂക്ഷ്മമായി വിലയിരുത്തുകയാണെങ്കിൽ ഒരു 10-ോ 15-ോ വർഷത്തിനപ്പുറം ഇപ്പോഴത്തെ ഈ പോക്കിൽ നിലനിൽക്കാൻ പോലും സാധ്യതയില്ലാത്ത ഒരു സങ്കല്പമായിട്ട് നമ്മുടെ ഇന്ത്യ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ പലതരം നിദർശനങ്ങളാണ് നിങ്ങൾ ഈ കാണുന്ന സമരങ്ങളും പ്രക്ഷോഭങ്ങളും അഴിമതിയും ഏറ്റുമുട്ടൽ കൊലപാതകങ്ങളും നുണപറച്ചിലുകളും. ഗവൺമെൻറ്റുകൾ തന്നെ പലപ്പോഴും ജനങ്ങളുടെ മുമ്പിൽ പരിഹാസ്യരാകുന്ന ഒട്ടധികം സാഹചര്യങ്ങളൊക്കെ വരുന്നതിൻ്റെ ഒക്കെ അടിസ്ഥാനം വളരെ ആഴത്തിൽ ചിന്തിക്കുമ്പോൾ നമ്മുടെ രാജ്യം നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു പതനമാണ്, അല്ലെങ്കിൽ ഒരു ദ്രവീകരണമാണ്. ഇപ്പം ഞാൻ ഇത് പറയാൻ കാരണമുണ്ട്, ചില ചോദ്യങ്ങൾ ജനങ്ങൾ ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ അതേക്കുറിച്ച് ബന്ധമുള്ള ആളുകൾ ചില വിഷയങ്ങൾ ഉന്നയിക്കുമ്പോൾ അത് യഥാർത്ഥത്തിൽ നമ്മെ എങ്ങനെയാണ് ബാധിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഏറ്റവും അധികം ആശങ്കപ്പെടേണ്ട ആളുകൾ ഗവൺമെൻറ്റുകളാണ്. പാർലമെൻറ്റ് ആക്രമണവുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങൾ ഇന്ത്യയിൽ വരാൻ തുടങ്ങിയിട്ട് നേരത്തെ ദാവൂദ് തന്നെ സൂചിപ്പിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം, ആരാണ് ഈ ആക്രമണം നടത്തിയത് എന്ന് പോലും ഈ ആളുകളുടെ പേരുകൾ ഇന്നതൊക്കെയാണ് എന്നൊരു ആഭ്യന്തരമന്ത്രി ഒരു വാർത്താ സമ്മേളനത്തിൽ അവർ വെടിയേറ്റ് വീണ് ഒരു മണിക്കൂർ കഴിഞ്ഞ് വിളിച്ചു പറഞ്ഞതല്ലാതെ ആ പേര് തന്നെയായിരുന്നോ ആ ആളുകളുടേത്, അല്ലെങ്കിൽ ഈ പേരുള്ള ആൾക്ക് ഒരു ഊരുണ്ടാവൂലേ എന്ന ചോദ്യമൊന്നും നമ്മുടെ രാജ്യം ഇതുവരെ ചോദിച്ചിട്ടില്ല. ഹൈദർ, റാണ, ഹംസ, രാജ, ഹിഡിങ് എന്നൊക്കെ തുടങ്ങി എന്താണോ ഒരു കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് വായിൽ എളുപ്പത്തിൽ വരാൻ കഴിയുന്ന ചെറിയ ചെറിയ പേരുകൾ, ഇങ്ങനെ കുറേ പേരുകൾ അങ്ങ് പറഞ്ഞു പോയി. പക്ഷേ ഈ ആളുകൾ എവിടെ നിന്ന് വന്നു എന്ന ചോദ്യം എന്തുകൊണ്ട് ഗവൺമെൻറ് മറുപടി പറയുന്നില്ല? നേരത്തെ ഈ ചോദ്യം ദാവൂദ് ചോദിക്കേണ്ടായി. പക്ഷേ മറുപടി പറയാൻ ഗവൺമെൻറ് ഭയപ്പെടുന്ന ചില സാഹചര്യങ്ങൾ യഥാർത്ഥത്തിൽ അന്ന് തന്നെ ഉണ്ടായിരുന്നു. ഈ ചോദ്യത്തിന് ഉത്തരം അന്വേഷിച്ചു കഴിഞ്ഞാൽ ഗവൺമെൻറ് പ്രതിസന്ധിയിലാവുന്ന, അല്ലെങ്കിൽ ഗവൺമെൻറ്റിനെ കുറിച്ച് പൊതുജനത്തിലുള്ള വിശ്വാസം നഷ്ടമാകുന്ന ഒരു സാഹചര്യം ആ പേരുകൾ വിളിച്ചു പറഞ്ഞ അന്നേ ദിവസം തന്നെ ഉണ്ടായിരുന്നു. കാരണം ഒരു ഭാഗത്ത് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി പറയുന്നു മുഖം കണ്ടിട്ട് ഇവരൊക്കെ കണ്ടു കഴിഞ്ഞാൽ പാകിസ്ഥാനിൽ നിന്ന് വന്നതുപോലെയുണ്ട്. അദ്ദേഹം ഒരു വളരെ പരസ്യമായി ഒരു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞൊരു വാക്കാണ്. അത് ദൗർഭാഗ്യവശാൽ ആ വാർത്താ സമ്മേളനം റിപ്പോർട്ട് ചെയ്യാൻ ഡൽഹിയിലിരുന്ന പത്രലേഖകരിൽ ഒരാളാണ് ഞാൻ. എങ്ങനെ ഒരു മനുഷ്യൻ്റെ മുഖം നോക്കിയിട്ടയാൾ പാകിസ്ഥാൻകാരനാണെന്ന് ഒരു രാജ്യത്തിൻ്റെ ആഭ്യന്തരമന്ത്രിക്ക് പറയാൻ കഴിയും? ഇന്ത്യയിലെയും പാകിസ്ഥാനിലെയും ആളുകളെ കുറിച്ച് എന്ത് വ്യത്യാസമാണുള്ളത്? അദ്വാനിയെ കണ്ടു കഴിഞ്ഞാൽ ഇന്ത്യക്കാരനല്ലാന്ന് എത്ര ആൾക്ക് പറയാൻ കഴിയും? ഈ ഒരു ചോദ്യം ഉന്നയിക്കുന്ന നമ്മുടെ രാജ്യത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയെ കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹം ഇന്ത്യക്കാരനല്ല, അദ്ദേഹം ജനിച്ചത് പാകിസ്ഥാനിലാണെന്ന് എത്ര ഇന്ത്യക്കാർക്ക് പറയാൻ കഴിയും? കഴിയില്ല. കാരണം അത് ഒരു മനുഷ്യൻ്റെ മുഖം നോക്കി ഇന്ത്യക്കാരനെയും പാകിസ്ഥാൻകാരനെയും വേർതിരിച്ചറിയാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്ന ആളല്ല ഞാൻ. പക്ഷേ അദ്ദേഹം പരസ്യമായി പറഞ്ഞു ഇവരെ കണ്ടിട്ട് പാകിസ്ഥാൻകാരെ പോലെയുണ്ട്. അതേ ദിവസം പൂനെയിൽ ഒരു പോലീസ് കമ്മീഷണർ വാർത്താ സമ്മേളനം നടത്തുകയാണ്, എസ് എം ഷൻഗാരി. അദ്ദേഹം പറയുന്നു ഇതിൽ പാർലമെൻറ്റിൽ ഇപ്പോൾ ടി വിയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന 5 മുഖങ്ങളിൽ ഒരാളെ, മുഹമ്മദ് ഫത്തേ യാസീൻ എന്ന് പറയുന്ന ഒരാളെ, ഞാൻ പൂനെയിൽ അറസ്റ്റ് ചെയ്യാൻ ഡൽഹി പോലീസിനെ കൈമാറുകയും ചെയ്തതാണ്. വളരെ വളരെ നമ്മൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണിത്. ഒരു പോലീസ് കമ്മീഷണർ വാർത്താ സമ്മേളനം നടത്തി പറയുകയാണ് ഇപ്പോൾ പാർലമെൻറ്റ് ആക്രമിച്ചു എന്ന പേരിൽ ഡൽഹിയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന 5 മുഖങ്ങളിൽ ഒരാളെ ഞാൻ കഴിഞ്ഞ വർഷം പൂനെയിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് ഡൽഹി പോലീസിന് കൈമാറിയതാണ്. അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, അത് രേഖപ്പെടുത്തും. ഒരു സ്ഥലത്തുനിന്ന് വേറൊരു സ്ഥലത്തേക്ക് ഒരു കുറ്റവാളിയെ ട്രാൻസിറ്റിൽ അയച്ചു കഴിഞ്ഞാൽ അതും സർക്കാരിൻ്റെ രേഖകളിലുണ്ടാവും.
അങ്ങനെയാണെങ്കിൽ ഈ മനുഷ്യൻ ഉണ്ടാവേണ്ടിയിരുന്നത് ഒന്നെങ്കിൽ ഡൽഹിയിലെ തിഹാർ ജയിലിലാണ് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ജയിലിലാണ്. അപ്പോൾ ജയിലിൽ കിടക്കേണ്ടിയിരുന്ന മുഹമ്മദ് ഫത്ത യാസീൻ എങ്ങനെ ജയിലിന് പുറത്തിറങ്ങിയിട്ട് പാർലമെൻറ്റ് ആക്രമിക്കാൻ പോയി? ചോദ്യത്തിന് ഉത്തരവില്ല. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം അയാൾ പാകിസ്ഥാൻകാരനാണ് എന്ന് പറഞ്ഞ് രാജ്യത്തിൻ്റെ ആഭ്യന്തരമന്ത്രിക്ക് ആ വിഷയം അങ്ങോട്ട് അടക്കുക എന്നല്ലാതെ അതേക്കുറിച്ച് ആഴത്തിലുള്ള ഒരു അന്വേഷണം നടത്താനുള്ള ആംബിയർ നമ്മുടെ ഉരുക്ക് മനുഷ്യനായ എൽ കെ അദ്വാനിക്ക് അന്ന് ഉണ്ടായിട്ടില്ല. ഇനിയും തീർന്നിട്ടില്ല അവിടെ പ്രശ്നങ്ങൾ. അന്ന് ഡൽഹിയിൽ നടന്ന ഈ ഒന്നാമത്തെ കേസിൽ, അതായത് കേസിലെ ഒന്നാമത്തെ വിധി, എസ് എൻ ദിങ്ക്ര എന്ന് പറയുന്ന ജഡ്ജിയുടെ കോടതിയിൽ വിധി വന്ന സമയത്ത്, അന്ന് ഡൽഹിയിലെ വളരെ പ്രശസ്തരായ രണ്ട് അഭിഭാഷകർ ചേർന്നുകൊണ്ട് നന്ദിത അക്സറും അതുപോലെ നിർമ്മലാംശു മുഖർജി എന്ന് പറയുന്ന ജെ എൻ യുവിലെ ഒരു പ്രൊഫസറും ചേർന്നുകൊണ്ട് പുറത്തിറക്കിയ ഒരു രേഖയുണ്ടായിരുന്നു. ആ രേഖയിൽ എടുത്തു കാണിച്ച ഒരു കോൾ ഷീറ്റ് ഇപ്പോൾ പക്ഷേ പോലീസിൻ്റെ കോടതിയിലെ, പിന്നീട് അങ്ങോട്ട് ഹൈക്കോടതിയിലും മറ്റും സമർപ്പിച്ച രേഖകളിൽ നിന്ന് അപ്രത്യക്ഷമായൊരു കോൾ ഷീറ്റുണ്ട്. ഇതും നമ്മുടെ രാജ്യം മറുപടി പറയേണ്ടുന്ന, അല്ലെങ്കിൽ പുറത്തെറിഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെൻറ് അതിനിശിതമായി ഇതിനെ കണ്ടെത്തുകയും അന്വേഷിക്കുകയും ചെയ്യേണ്ടിരുന്ന ഒരു വിഷയമാണ്. ആ കോൾ ഷീറ്റിൽ ഉണ്ടായിരുന്നത് യഥാർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ രാജ്യം തൂക്കിലേറ്റിയ മുഹമ്മദ് അഫ്സൽ ഗുരുവിൻ്റെ നമ്പർ മൂന്ന് സ്ഥലത്ത് മാർക്ക് ചെയ്ത ഒരു കോൾ ഷീറ്റാണ്. എയർടെൽ എന്ന് പറയുന്ന ടെലിഫോൺ കമ്പനി അതിൻ്റെ സേവന ഉപഭോക്താക്കൾക്ക് നൽകുന്ന ഒരു കോൾ ഷീറ്റിൽ മൂന്ന് സ്ഥലത്ത് മുഹമ്മദ് അഫ്സൽ ഗുരുവിൻ്റെ ടെലിഫോൺ നമ്പർ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു. ഈ മാർക്ക് ചെയ്ത് വെച്ച ടെലിഫോൺ നമ്പർ മുഹമ്മദ് അഫ്സൽ ഗുരുവിൻ്റെതാണ് എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് അന്നത്തെ എസ് എൻ ദിങ്കരയുടെ കോടതിയിൽ സർക്കാർ അഭിഭാഷകനെ സർക്കാരിന് വേണ്ടി ഹാജരാക്കി. എന്നാൽ ഈ നമ്പർ തൻ്റെതല്ലാന്നോ, അല്ലെങ്കിൽ ഇതോടൊപ്പമുള്ള നമ്പറുകൾ വേറെ വല്ലവരതും ആയിരുന്നോ എന്നൊന്നും സ്ഥാപിക്കാൻ വേണ്ടി ഈ മുഹമ്മദ് അഫ്സൽ ഗുരുവിന് അഭിഭാഷകനെ വെച്ചു കൊടുത്തതുമില്ല. സംഭവത്തിന് ശേഷം വളരെ വർഷങ്ങൾക്ക് ഇദ്ദേഹത്തിനെതിരെ വധശിക്ഷ വിധിക്കപ്പെട്ടതിന് ശേഷം നിർമ്മലാംശു മുഖർജിയും അതുപോലെ നന്ദിത അക്സറും ചേർന്ന് പുറത്തിറക്കിയ അന്നത്തെ ആ ഒരു ലഘുലേഖയിൽ പറയുന്ന ഒരു കാര്യം, മുഹമ്മദ് അഫ്സൽ ഗുരുവിൻ്റെ നമ്പർ കോടതിയിൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു, അത് അദ്ദേഹം ആ നമ്പറിൽ നിന്ന് പാർലമെൻറ്റിൽ ആക്രമിക്കപ്പെട്ട, അല്ലെങ്കിൽ പാർലമെൻറ്റിൽ പോലീസിൻ്റെ വെടിയേറ്റ് വീണ കുറ്റവാളികളിൽ ഒരാളുടെ ടെലിഫോണിലേക്ക് വിളിച്ചു എന്നതിൻ്റെ രേഖ കൃത്യമായി കോടതിയിൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. പക്ഷേ ഈ ബാക്കിയുള്ള നമ്പറുകൾ ആരതാ? ഒരു കോൾ ഷീറ്റിനകത്ത് കുറ്റവാളിയായ മുഹമ്മദ് അഫ്സലിൻ്റെയും കുറ്റവാളിയായ മുഹമ്മദ് ഫത്ത യാസീൻ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഈ റാണ രാജ ഹൈദർ ഹംസ എന്ന് പറയുന്ന അഞ്ചിലേതെങ്കിലും ഒരാളുടെ നമ്പറും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ നമുക്ക് ഈ വാദത്തെ അംഗീകരിക്കാം. ഈ അഞ്ച് പേരുടെയും, അല്ലെങ്കിൽ വേറെ ഈ പറഞ്ഞ മുഹമ്മദ് അഫ്സൽ ഗുരുവിൻ്റെതും അല്ലാത്ത ഏതെങ്കിലും നമ്പർ ആ കോൾ ഷീറ്റിൽ ഉണ്ടായിരുന്നോ? ഉണ്ടെങ്കിൽ, അങ്ങനെ ഏതെങ്കിലും ഒരു നമ്പർ ആ കോൾ ഷീറ്റിൽ ഉണ്ടായിരുന്നുവെങ്കിൽ അത് അന്വേഷിക്കേണ്ട ബാധ്യത ഈ രാജ്യത്തിനില്ലേ? കാരണം ആക്രമിക്കപ്പെട്ടിരിക്കുന്നത് രാജ്യത്തിൻ്റെ പാർലമെൻറ്റാണ്. ഈ പാർലമെൻറ്റിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റെടുത്ത ഒരു ഭരണകൂടമാണ് നമ്മുടെ രാജ്യത്തെ ഭരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഭരിക്കുന്ന ഒരു ഭരണകൂടത്തിന് പാർലമെൻറ്റ് ആക്രമിക്കപ്പെട്ടത് വേറൊരു രാജ്യത്തോട് യുദ്ധം ചെയ്യാൻ മാത്രം വലിയ അത്യസാധാരണമായ ഒരു പാതകമാണെങ്കിൽ എന്തുകൊണ്ട് ആ കോൾ ഷീറ്റിനകത്ത് ഉള്ള ഈ കുറ്റവാളികളുടെ മുഴുവൻ നമ്പറുകളും അന്വേഷിക്കാൻ ഗവൺമെൻറ് തയ്യാറായില്ല? ഈ ഒരു ചോദ്യം അന്ന് ഉയർന്നു. അതുകൊണ്ട് തന്നെ ഹൈക്കോടതിയിലേക്ക് പോയപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു ആ കോൾ ഷീറ്റ് അതിൽ നിന്ന് കാണാതായി. എത്രത്തോളം ആ കോൾ ഷീറ്റിനെ കുറിച്ച് പറയപ്പെട്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ കോൾ ഷീറ്റിനകത്ത് ഉണ്ടായിരുന്ന നമ്പറുകളിൽ ഒന്ന് അന്ന് ഹംഹാമ എന്ന് കാശ്മീരിൽ അറിയുള്ള ഒരു ജില്ലയിലെ സ്പെഷ്യൽ ടാസ്ക് പോലീസിൻ്റെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് കമാൻഡൻ്റായിരുന്ന ദർവീന്ദർ സിംഗ് എന്ന് പറയുന്ന കമ്മീഷണറുടെ നമ്പറായിരുന്നു അതിനകത്ത് ഏറ്റവും കൂടുതൽ തവണ ഉണ്ടായിരുന്നത് എന്ന് പോലും ആ രേഖയിലുണ്ട്. അപ്പോൾ ഇന്ത്യയുടെ നികുതിപ്പണം പറ്റിയിട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ നേരെ ചൊവ്വ ഉള്ള ഒരു ഓഫീസിൽ വർക്ക് ചെയ്യുന്ന സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് എന്ന് പറയുന്നത് കാശ്മീരിലെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിൻ്റെ നേരിട്ടുള്ള ചുമതല ആഭ്യന്തര മന്ത്രാലയത്തിനാണ്. ആ ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ നേരിട്ടുള്ള ചുമതലയിൽ ഇരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിൻ്റെ ടെലിഫോൺ നമ്പറും ഉണ്ട് ഈ പറയപ്പെട്ട അഫ്സൽ ഗുരുവിൻ്റെയും പറയപ്പെട്ട തീവ്രവാദികളുടെയും ടെലിഫോൺ നമ്പർ ഹാജരാക്കിയ, കോടതിയിൽ ഹാജരാക്കിയ ഷീറ്റിൽ. ഇതെങ്ങനെ സംഭവിക്കും? അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്ന് രാജ്യത്തെ ബോധ്യപ്പെടുത്തേണ്ട ചുമതല നമ്മുടെ സർക്കാരിനുണ്ടായിരുന്നു. ദർവീന്ദർ സിംഗ് എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ ഈ പറയപ്പെടുന്ന തീവ്രവാദികളിൽ ആരെയും വിളിച്ചിട്ടില്ല. ഇദ്ദേഹം ആരെയും കാശ്മീരിലെ ഹംഹാമ എന്ന് പറയുന്ന സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിൻ്റെ സെല്ലിൽ നിന്ന് ഡൽഹിയിൽ കൊണ്ടുപോയി എത്തിക്കാൻ വേണ്ടി മുഹമ്മദ് അഫ്സൽ ഗുരുവിനെ ഏൽപ്പിച്ചിട്ടില്ല. ഇതൊക്കെ ആരോപണങ്ങൾ ഉയർന്ന സ്ഥിതിക്ക് തെളിയിക്കേണ്ട ബാധ്യത സർക്കാരിനുണ്ടായിരുന്നു. അപ്പോൾ അന്ന് അതൊന്നും തെളിയിക്കാതെ, ഇതെല്ലാം ഗൂഢാലോചന സിദ്ധാന്തങ്ങളാണ്, തൽപര കക്ഷികളും ഭീകരരെ സഹായിക്കുന്ന പത്രക്കാരും പറഞ്ഞു വരുത്തുന്ന ആരോപണങ്ങളാണ് എന്നും മറ്റും പറഞ്ഞ് അതിനങ്ങ് തള്ളി. പക്ഷേ കോടതിയിൽ ഈ കേസ് നിലനിന്നോ? ഇല്ല. രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട കോടതികൾ ഒന്നൊന്നായി ഈ കേസിനെ തള്ളി. നമ്മുടെ ഡൽഹി പോലീസ് ഹാജരാക്കിയ സിദ്ധാന്തം, ഗൂഢാലോചന, അതൊരു തിയറി ഉണ്ടല്ലോ,
ഒരു കോളേജ് പ്രൊഫസറും കുറേ ആളുകളും ചേർന്നുകൊണ്ട് ഇങ്ങനെ ആക്രമണം നടത്താൻ വേണ്ടി പാകിസ്ഥാനിൽ നിന്ന് ആളുകളെ കൊണ്ടുവന്നു. എന്നിട്ട് പാകിസ്ഥാനിലെ ഏതോ ഒരാൾ അവിടെ ഇരുന്ന് ഇതിനെ കോർഡിനേറ്റ് ചെയ്തു. ആ കോർഡിനേറ്റ് ചെയ്ത ആളുവരും തമ്മിലുള്ള ബന്ധം തെളിയിക്കാൻ വേണ്ടി കാശ്മീരി ഭാഷയിൽ ഇവിടെ നടത്തിയ സംഭാഷണം അതേതോ രണ്ട് പഴക്കച്ചവടക്കാരെ കൊണ്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി. ഇങ്ങനെ പലതരം ആഭാസങ്ങളിലൂടെ പോയ ആ കേസ് കോടതികളിലെല്ലാം തന്നെ ശുദ്ധ അസംബന്ധമായി തകർന്നു വീഴുകയാണ് ചെയ്തത്. അപ്പോൾ തകർന്നു വീണ ആ കേസ് അന്ന് ബാക്കിയാക്കിയ ചോദ്യങ്ങൾക്ക് ഇതുവരെ ഇന്ത്യ മഹാരാജ് മറുപടി പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഈ മണി എന്ന് പറയുന്ന ഐ പി എസ് ഓഫീസർ പറയുന്നു അത് ഗവൺമെൻറ് തന്നെ ആസൂത്രണം ചെയ്ത കേസായിരുന്നു എന്ന് എൻ്റെ മേലുദ്യോഗസ്ഥൻ ഒരു യോഗത്ത് പ്രസംഗിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ഈ സംശയങ്ങൾ ബാക്കിയാവുകയാണ്, അതിശക്തമായ നിലയിൽ തിരിച്ചു വരികയാണ്. അരുന്ധതി റോയ് ഇതേക്കുറിച്ച് എഴുതിയ വളരെ പ്രശസ്തമായൊരു പുസ്തകമുണ്ട്. മാത്രമല്ല ഒരുപാട് ലേഖനങ്ങൾ, ഒരുപാട് സാഹചര്യ തെളിവുകൾ ഇതൊക്കെ ഈ കാര്യത്തിൽ അക്കാലത്ത് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇതൊന്നും തന്നെ ഇന്നും മറുപടി പറയപ്പെടാതെ കിടക്കുന്നതിനിടയിലാണ് നമ്മുടെ ഈ ഒരു ദേഹം ഇങ്ങനെ ഒരു കാര്യം പറയുന്നത്. അപ്പോൾ നേരത്തെ ശശിയേട്ടനോട് പറയേണ്ടായി, ഭരണകൂടം തന്നെയാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ ഏറ്റവും വലിയ ഭീകരവാദം പ്രചരിപ്പിക്കുന്നത് എന്ന്. ഇത് പല അവസരങ്ങളിലും ഒരു പത്രപ്രവർത്തകൻ എന്ന നിലയിൽ പല അവസരങ്ങളിലും എനിക്കിത് പറയണമെന്ന് തോന്നിയിട്ടുണ്ട്. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരു പത്രത്തിൽ പ്രവർത്തിക്കുമ്പോൾ ഇപ്പോൾ ഒരു സ്വകാര്യ ചടങ്ങിൽ അല്ലെങ്കിൽ ഒരു ഒരു വേദിയിൽ നിന്നുകൊണ്ട് എനിക്കിങ്ങനെ പറയാൻ കഴിയുന്നത് പോലെ ഒരു പത്രത്തിൽ പറയുമ്പോൾ എനിക്ക് ഭരണകൂടം ഭീകരന്മാരാണെന്ന് എഴുതി വെക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ രാജ്യത്ത് പത്രപ്രവർത്തനം എന്ന് പറയുന്നത് എന്താണോ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് അത് ഏറ്റുപറയുന്നൊരു പണിയാണ്. വാർത്താലേഖകർ സത്യം പുറത്തു കൊണ്ടുവരണമെങ്കിൽ നേരത്തെ ചെയ്തതുപോലെ നമുക്കൊരു പുസ്തകം വേറെ എഴുതേണ്ടി വരും. രാജ്യത്തെ വാർത്താമാധ്യമങ്ങൾ ഒന്നും തന്നെ എവിടെയെങ്കിലും പറയപ്പെടുന്ന കാര്യങ്ങളെ അതേപടി വളരെ വിശ്വാസ്യതയോടുകൂടി സ്റ്റെനോഗ്രാഫർമാരെ പോലെ പകർത്തി എഴുതി പൊതുജനങ്ങളെ അറിയിക്കുക എന്നതിലപ്പുറം ആ പറഞ്ഞ കാര്യങ്ങൾ വസ്തുതയാണോ അല്ലേ എന്ന് ഒരിക്കലും അന്വേഷിക്കാൻ നമ്മുടെ രാജ്യത്ത് തയ്യാറാവുന്നില്ല. കശ്മീരിൽ നടക്കുന്നത്, വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന അസംബന്ധങ്ങളെക്കുറിച്ച് ശശിയേട്ടൻ സൂചിപ്പിക്കേണ്ടായി. ഞാൻ കശ്മീരിൽ പോയിട്ട് ഒരു ഡോക്യുമെൻ്ററി ഷൂട്ട് ചെയ്തിരുന്നു. കശ്മീരിലെ ഭീമ്യാർ എന്ന് പറയുന്ന വില്ലേജിൻ്റെ ഉള്ളിൽ അത്താ മുഹമ്മദ് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ ഞാൻ കണ്ടെത്തുകയാണ്. ആ മനുഷ്യൻ ഇന്ത്യൻ സൈന്യത്തിന് വേണ്ടി 235 ആളുകളെ കൊണ്ടുള്ള മൃതദേഹം കുഴിച്ചു മൂടാൻ വേണ്ടി കുഴിയെടുത്ത ആളാണ്. 18 വർഷക്കാലം ഈ മനുഷ്യന് പണി കബർ വെട്ടലായിരുന്നു. ഈ കബർ വെട്ടിയിരിക്കുന്നത് അദ്ദേഹം ഇന്ത്യയുടെ സൈന്യം ആവശ്യപ്പെടുന്ന ദിവസം അവർ രാത്രികാലങ്ങളിൽ മൃതദേഹങ്ങളുമായി ഇയാളെ വീട്ടിൽ വന്നിട്ട് പറയും 3 ആളുണ്ട്, അപ്പോൾ ഇയാൾ 3 ആൾക്ക് കുഴിയെടുക്കും. ചില ദിവസം വന്നിട്ട് പറയും 8 ആളുണ്ട്, അപ്പോൾ ഇയാൾ 8 ആൾക്ക് കുഴിയെടുക്കും. ഈ കുഴിയെടുക്കപ്പെടുന്ന ആളുകൾ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയും ഇത് അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ളവരാണെന്ന് പറയും, അല്ലെ പാകിസ്ഥാനിൽ നിന്ന് വന്ന ഭീകരവാദികളാണെന്ന് പറയും. അങ്ങനെ 235 ആളുകളെ കുഴിച്ചുമൂടിയ ഈ മനുഷ്യൻ ആ കുഴിച്ചുമൂടുന്ന ഓരോ അവസരത്തിലും അയാളെ മനസാക്ഷി അയാളോട് പറയുന്നുണ്ട് ഇതൊന്നും അഫ്ഗാനികളോ അല്ലെങ്കിൽ ഇതൊന്നും പാകിസ്ഥാനികളോ അല്ല, ഇതൊക്കെ ഈ പ്രദേശത്തും പരിസരത്തുമുള്ള ആളുകളാണെന്ന് അയാൾക്ക് അറിയുന്നുണ്ട്. പക്ഷേ അയാൾക്കത് പറയാനുള്ള ചങ്കൂറ്റം അന്നുണ്ടായിട്ടില്ല. വർഷങ്ങൾക്ക് ശേഷം ഐക്യരാഷ്ട്രസഭയുടെ ഒരു റിപ്പോർട്ട് പുറത്തു വരുന്നു, ആംനസ്റ്റി ഇൻ്റർനാഷണലിൻ്റെ ഒരു റിപ്പോർട്ട് പുറത്തു വരുന്നു, 10,000 ആളുകളെ കശ്മീരിൽ കാണാതായിട്ടുണ്ട്. ഈ കാണാതായിരിക്കുന്ന 10,000 ആളുകളുടെ മഹാഭൂരിപക്ഷം പേരെയും പട്ടാളം പിടിച്ചുകൊണ്ടുപോയതാണ് എന്ന് രേഖകൾ പ്രകാരം കണ്ടെത്തിയിരിക്കുന്നു എന്ന് ആംനസ്റ്റി ഇൻ്റർനാഷണൽ റിപ്പോർട്ട് ചെയ്തു. അങ്ങനെ നമ്മുടെ ഗവൺമെൻറ് പട്ടാള ബാരക്കുകൾക്കകത്ത് വല്ല ഇങ്ങനത്തെ തെളിവുകളുമുണ്ടോ എന്ന് അന്വേഷിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഭീമ്യാർ അടക്കമുള്ള കാശ്മീരിലെ നിരവധി പട്ടാള ബാരക്കുകളുടെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഊരും പേരുമില്ലാത്ത കബർസ്ഥാനുകൾ കണ്ടെത്തിയത്. അങ്ങനെ കബർസ്ഥാനുകൾ കണ്ടെത്തിയിട്ട് ഇപ്പോൾ അവിടെ DNA പരിശോധന നടന്നുകൊണ്ടിരിക്കുക. ഈ DNA പരിശോധന പൂർത്തിയാകുമ്പോൾ കാണാതായ പരാതികളുമായി വർഷങ്ങളായി ഭർത്താക്കന്മാരെയും മക്കളെയും വാപ്പമാരെയും ഒക്കെ കാത്തിരിക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ പോയിട്ട് സർക്കാരിൻ്റെ ആശുപത്രികളിൽ ബ്ലഡ് കൊടുത്താൽ പറഞ്ഞു തരും ഇന്ന കബർസ്ഥാനിലെ ഇത്രാം നമ്പർ കബർ നിൻ്റെ വാപ്പൻ്റെയാണ് അല്ലെങ്കിൽ ഇത്രാം നമ്പർ കബർ നിൻ്റെ മോൻ്റെയാണെന്ന് പറഞ്ഞു കൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യം എത്തി. അപ്പോൾ ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരുന്നതോ ഈ ആളുകൾ പാകിസ്ഥാനിൽ നിന്ന് വന്നു അല്ലെങ്കിൽ ഈ ആളുകൾ രാജ്യത്തെ ആക്രമിക്കാൻ വേണ്ടി അതിർത്തി നോഞ്ഞു കയറി ഇങ്ങോട്ട് വന്നു. എത്രത്തോളം എന്ന് വെച്ചാൽ അത്താ മുഹമ്മദ് ഒരു ഘട്ടത്തിൽ എന്നോട് പറയേണ്ടായി, ഒരു ദിവസം രാത്രി എന്നോട് പറഞ്ഞു നാളെ രാവിലെ ഒരു മയ്യത്ത് വരും, നീ ഒരു കബർ കുഴിച്ചു വെച്ചേക്കെന്ന് പറഞ്ഞു. അപ്പോൾ കബർ കുഴിച്ച കബറിൽ പട്ടാളക്കാർ തന്നെ മയ്യത്ത് അടക്കി തിരിച്ചുപോയി എന്നാണ് അത്താ മുഹമ്മദ് പറഞ്ഞത്. പക്ഷേ ആ അടക്കിയ മയ്യത്ത് അയാളുടെ ജ്യേഷ്ഠൻ്റെ മകൻ്റെ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ സ്വന്തം ജ്യേഷ്ഠൻ്റെ മകന് വേണ്ടി വരെ ഇയാളെ കൊണ്ട് നമ്മുടെ ഭരണകൂടം എന്ന് പറയാവുന്ന പട്ടാളം കബർ കുഴിപ്പിച്ചു. ഈ ആളുകളെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ഓർമ്മയിൽ നിന്ന് എടുത്തു പറയാൻ കഴിയുന്ന വിവരങ്ങൾ പിൽക്കാലത്ത് പറഞ്ഞു കൊടുത്തിട്ട് ഒരുപാട് കുടുംബങ്ങൾ അടയാളവും ദിവസവും ഒക്കെ വെച്ചുകൊണ്ട് സ്വന്തം മക്കളുടെയും സ്വന്തം ഭർത്താക്കന്മാരുടെയും ഒക്കെ കബർ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് ഇങ്ങനെ വളരെ ദാരുണമായ രീതിയിൽ ഒരു ജനസമൂഹത്തെ അല്ലെങ്കിൽ ഒരു നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ആ ജനത ഹിന്ദുവോ മുസ്ലിമോ എന്നുള്ള പ്രശ്നമൊന്നും രാജ്യത്തിൻ്റെ മുമ്പിലില്ല. അത് കഴിഞ്ഞു, ഇതൊരു രാജ്യമാണ്, ഇതിനൊരു ഭരണഘടനയുണ്ട്, ഇതിനൊരു വ്യവസ്ഥയുണ്ട്. അപ്പോൾ ആ വ്യവസ്ഥയുടെ കീഴിൽ എല്ലാ പൗരന്മാരോടും ഒരു രാജ്യത്തിലെ പോലീസും പട്ടാളവും ഭരണകൂടവും ഒക്കെ കാണിക്കേണ്ട ഒരു ചില പൊതുവായ നന്മകളും അല്ലെങ്കിൽ മനുഷ്യത്വപരമായ ചില സമീപനങ്ങളും ഉണ്ട്. അത് ചില കാര്യങ്ങളിൽ തുടർച്ചയായി ലംഘിക്കപ്പെടുന്നു എന്നാണ് നമ്മുടെ രാജ്യത്ത് മനസ്സിലാകുന്നത്.
ഇപ്പൊ നേരത്തെ ശശിയേട്ടൻ പറയേണ്ട ഒരുപാട് ആളുകൾ നമ്മുടെ ജയിലുകളിൽ കിടക്കുന്നുണ്ട്. ഊരും പേരും ഉള്ള ആളുകൾ ഇല്ല. പിന്നെ ഇത്രയോ വർഷമായി എവിടെയെന്ന് ബന്ധുക്കൾ അറിയാത്ത ആളുകൾ. നമ്മുടെ ജയിലുകളെയൊക്കെ അകത്തളങ്ങളിലുള്ള ചില അണ്ടാ സെല്ലുകൾ തുറന്നു വിട്ട് കഴിഞ്ഞാൽ പുറത്ത് വരുന്ന ആളുകളെ ചിലപ്പോൾ അവരുടെ വീട്ടുകാർക്ക് പോലും ഇപ്പം തിരിച്ചറിയാൻ കഴിയില്ല. വർഷങ്ങളായി 30-40 വർഷങ്ങളായി കാണാതായ ആളുകൾ വരെ ഉത്തരേന്ത്യയുടെ പല ഭാഗങ്ങളിലുമുണ്ട്. ഈ ആളുകൾ ഞാൻ വിശ്വസിക്കുന്നു ഇവരൊക്കെ നമ്മുടെ ജയിലുകളിലെ പല കോണുകളിലും പല ജയിലുകളുടെ അകത്തളങ്ങളിലും ഒക്കെ ഉണ്ട്. വളരെ രസകരമായൊരു ഉദാഹരണം പറഞ്ഞു തരാം. നമ്മുടെ ഡൽഹിയിലെ ഒരു മുതിർന്ന പത്രപ്രവർത്തകനായ ഇഫ്തിഖാർ ഗീലാനി ഒരിക്കൽ പോലീസ് പിടിച്ചുകൊണ്ടുപോയി. ഇഫ്തിഖാർ ഗീലാനിയെ പോലീസ് പിടിച്ചുകൊണ്ടുപോയത് ഇഫ്തിഖാർ ഗീലാനി ഒരു മാപ്പ് സൂക്ഷിച്ചു എന്ന് പറഞ്ഞ. യഥാർത്ഥത്തിൽ ആ മാപ്പ് ഗൂഗിളിൽ നിന്ന് ആർക്കും ഡൗൺലോഡ് ചെയ്യാൻ കഴിയുന്ന ഇന്ത്യയിലെ മാർക്കറ്റുകളിൽ മുഴുവൻ ലഭ്യമായ ഒരു മാപ്പാണ്. പക്ഷേ അത് ഇഫ്തിഖാർ ഗീലാനി പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി എടുത്തു എന്നുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ട് നമ്മുടെ പോലീസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും രഹസ്യ ഔദ്യോഗിക രഹസ്യ നിയമപ്രകാരം അദ്ദേഹത്തെ തടവിലിടുകയും ചെയ്തു. അന്ന് പ്രതിരോധ മന്ത്രിയായിരുന്ന ജോർജ് ഫെർണാണ്ടസ് ഒടുവിൽ പറഞ്ഞു, ഞാൻ കോടതിയിൽ വന്ന് മൊഴി നൽകും, ഈ മാപ്പ് ഇത് പബ്ലിക് പിന്നെ ഡോക്യുമെൻ്റ് ആണ് എന്ന് ഞാൻ മൊഴി നൽകുമെന്ന് ഇൻ്റലിജൻസുകാരെ ഭീഷണിപ്പെടുത്തിയപ്പോഴാണ് അവസാനം അവർ പോയിട്ട് ആ കേസ് പിൻവലിച്ചത്. ജയിലിൽ നിന്ന് മടങ്ങി വന്ന ഇഫ്തിഖാർ ഗീലാനി പറഞ്ഞ രസകരമായൊരു തമാശയുണ്ട്. ജയിലിനകത്ത് ഈ അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു യുവാവ് ജയിലിലുണ്ട്. കുറേ വർഷം അയാൾ ജയിലിൽ കിടക്കുക. അപ്പോൾ എന്താ ഇയാളെ കുറ്റമെന്ന് ഈ ജയിലിൽ കിടക്കുന്ന യുവാവിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതാണ്. അപ്പോൾ ഇവന് കുറേ വർഷങ്ങളായി ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നുള്ള കേസിൽ വിളിക്കുമ്പോഴൊക്കെ ഇവനെ കൊണ്ടുപോയി ഹാജരാക്കും, നീ തടസ്സപ്പെടുത്തിയെന്ന് ചോദിക്കുമ്പോൾ അവനാന്ന് പറയും, കോടതി അവനെ പിന്നെയും തിരിച്ചയക്കും. ഇവൻ ഇങ്ങനെ വരിക. അപ്പോൾ അവസാനം ഇഫ്തിഖാർ ഗീലാനി കണ്ടെത്തുന്നത് ഇവൻ ഒരു ദിവസം ഒരു പബ്ലിക് ടാപ്പിലിരുന്ന് ബക്കറ്റ് ഉപയോഗിച്ച് കുളിക്കുകയാണ്. അപ്പോൾ പോലീസ് ഇവൻ അന്ന് 14 വയസ്സോ 15 വയസ്സോ മറ്റോ പ്രായമുള്ള സമയത്ത് പോലീസ് ഇവനെ ബക്കറ്റോടുകൂടി പിടിച്ച് വണ്ടിയിലിട്ട് കൊണ്ടുപോയി ജയിലിലിട്ടു. അപ്പോൾ ഈ കേസ് നിലനിൽക്കാൻ വേണ്ടിയിട്ട് അവർ ഇവൻ്റെ വയസ്സും പ്രായമൊക്കെ കോടതിയിൽ തെറ്റിദ്ധരിപ്പിക്കുകയും ഇവൻ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്ന് കോടതിയിൽ മൊഴി കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഇവനോട് പറഞ്ഞിട്ടുണ്ട്, നീ എങ്ങാനും ഇത് മറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഞങ്ങൾ വേറെ കേസ് ചാർജ് ചെയ്തിട്ട് പിന്നെ അകത്തിടും, ഇത് കുറച്ചുകാലം കടന്നു കഴിഞ്ഞാൽ നിനക്കങ്ങ് പോകാം. അപ്പോൾ ഈ മനുഷ്യൻ എപ്പോഴും കോടതി ചോദിക്കുമ്പോൾ പറയും തടസ്സപ്പെടുത്തിയെന്ന്. പക്ഷേ ഇയാൾ ചെയ്ത കുറ്റം പബ്ലിക് ടാപ്പിൽ ഇരുന്നിട്ട് കുളിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലും അറിയാത്ത നിരപരാധികളായ ആളുകളെ ഇങ്ങനെ വളരെ നിസ്സാരമായ കാരണങ്ങളുടെ പേരിൽ നമ്മുടെ രാജ്യത്തെ ജയിലുകളിലിട്ട് നരകിപ്പിക്കുന്ന ഒരു വ്യവസ്ഥ ഒരു ഭാഗത്തുണ്ട്. ഏത് സ്ഫോടനം നടന്നു കഴിഞ്ഞാലും അതിലെ കുറ്റം അതുവരെ ആരാണ് അല്ലെങ്കിൽ സ്ഫോടനം നടത്താൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് ഒരു സൂചന പോലും നൽകാൻ കഴിയാതിരിക്കുന്ന നമ്മുടെ ഏജൻസികൾ പിറ്റേ ദിവസം നടന്നു കഴിഞ്ഞാൽ അരമണിക്കൂറിനുള്ളിൽ പറയും ഇത് ആരാ ചെയ്തതെന്ന്. കഴിഞ്ഞ വർഷം പുറത്തു വന്നിരിക്കുന്ന ഇൻ്റലിജൻസിൻ്റെ ചില റിപ്പോർട്ടുകൾ ലജ്ജാകരമാണ്. രാജ്യത്തെ എല്ലാ സ്ഫോടനങ്ങളുടെയും മുഖ്യ സൂത്രധാരനാണ് എന്ന് കഴിഞ്ഞ ഒരു 10-20 സ്ഫോടനങ്ങളുടെ പട്ടിക എടുത്തു കഴിഞ്ഞാൽ എഴുതി വെച്ചിട്ടുള്ള ഒരു മനുഷ്യനാണ് യാസീൻ ബടുക്കൽ. ഈ യാസീൻ ബടുക്കൽ കഴിഞ്ഞ വർഷം ഡൽഹിയിൽ 6 മാസം ഭാര്യയും മകനെയും കൂട്ടിയിട്ട് താമസിച്ചു എന്ന് ഈ കഴിഞ്ഞ ഒരു 2-3 മാസം മുമ്പേ ഡൽഹി പോലീസ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്തിനു പറ്റും വരെ? എന്തിനു പറ്റും ഈ സംവിധാനത്തെ? ഇത്രയേറെ കേസുകളിൽ രാജ്യം അന്വേഷിക്കുന്ന ബാംഗ്ലൂർ സ്ഫോടനം നടന്നപ്പോൾ ഇതേ വാർത്ത വന്നു. ബാംഗ്ലൂരിൽ യാസീൻ ബടുക്കിൽ നേരിട്ട് പോയി സ്ഥലം കണ്ട് കാര്യങ്ങൾ തീരുമാനിച്ചിരുന്നു എന്ന് കഴിഞ്ഞതിന് ശേഷം വാർത്ത വന്നു. ഹൈദരാബാദ് സ്ഫോടനം അത് കഴിഞ്ഞപ്പോൾ വാർത്ത വന്നു, യാസീൻ ബടുക്കിൽ ഹൈദരാബാദിൽ ഉണ്ടായിരുന്നു 3-4 മാസമായിട്ട്, പക്ഷേ പോലീസിന് കണ്ടെത്താൻ കഴിയാതെ പോയി. 1500 കോടി രൂപയാണ് ഒരു വർഷം ഇന്ത്യയിലെ രഹസ്യ പോലീസ് സംവിധാനങ്ങൾക്ക് നമ്മുടെ പൊതുഖജനാവ് നിന്ന് കൊടുക്കുന്ന തുക. 2011 ഡേവിഡ് കോൾമാൻ ഹെഡ്ലി പോയതിന് ശേഷമുള്ള അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള കാലയളവിലെ മുന്നറിയിപ്പുകൾ നിങ്ങളെടുത്ത് പരിശോധിക്കുക. ഇതൊക്കെ ഇൻ്റർനെറ്റിൽ കിട്ടുന്ന കാര്യങ്ങളാണ്. ഡേവിഡ് കോൾമാൻ ഹെഡ്ലി ഇന്ത്യയിൽ നിന്ന് പോയതിന് ശേഷമുള്ള കാലഘട്ടങ്ങളിലെ ഇൻ്റലിജൻസ് മുന്നറിയിപ്പുകൾ എടുത്ത് പരിശോധിക്കുക. ഒരൊറ്റ ഒന്നും ഇന്ത്യയിൽ സത്യമായിട്ടില്ല. ഒരൊറ്റ മുന്നറിയിപ്പ് ഇന്ത്യയിൽ സത്യമായിട്ടില്ല. എല്ലാ മുന്നറിയിപ്പുകളും ഫെയിലിയറാണ്. എത്രത്തോളം അപഹാസ്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ പാകിസ്ഥാനിൽ നിന്ന് 5 ലഷ്കർ എ തൊയ്ബ ഭീകരവാദികൾ ഇന്ത്യയിലേക്ക് കടന്നു വന്നും ജാംനഗറിലെ ബാബ ആറ്റോമിക് റിസർച്ച് സെൻറ്ററിന് ബോംബ് വെക്കാൻ വേണ്ടിയിട്ട് ഇവർ ഗുജറാത്തിൽ എത്തിയിട്ടുണ്ടെന്നും കഴിഞ്ഞ വർഷം ഇന്ത്യൻ ഇൻ്റലിജൻസ് ആളുകളുടെ ഫോട്ടോ സഹിതം വാർത്ത പുറത്തുവിട്ടു. 3 ആളുകളുടെ ഫോട്ടോ ഉണ്ട്, 2 ആളുകളുടെ ഫോട്ടോ അല്ല, പക്ഷേ പേരും വിവരവും ഉണ്ട്. എന്നാൽ ഈ 5 ആളുകളും പാകിസ്ഥാനിൽ ജീവിച്ചിരിക്കുന്നുണ്ട് എന്നും ഈ 5-4 പേര് പാവങ്ങൾ വളരെ പെറ്റിയായ ജോലി ചെയ്ത് ജീവിക്കുന്ന, അതായത് ഗുമ്മിട്ടിക്കടകൾ പോലുള്ള കടകൾ നടത്തുന്ന തനി സാധുക്കളായ ആളുകളാണെന്നും, അവർ ഇന്ത്യ പോയിട്ട് പാകിസ്ഥാൻ്റെ ഓരോ അവർ ജീവിക്കുന്ന പട്ടണങ്ങളിൽ നിന്ന് മറ്റൊരു വലിയ പട്ടണത്തിലേക്ക് പോലും ഇന്നേവരെ യാത്ര ചെയ്തിട്ടില്ലാത്തവരുമാണെന്ന് പിറ്റേ ദിവസം പാകിസ്ഥാനിലെ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നമ്മുടെ ഇൻ്റലിജൻസ് പരസ്യമായി ഇൻ്റർപോളിനടക്കം കൊടുത്ത വിവരമാണ് ഈ 5 ആളുകൾ ഇങ്ങനെ ഇന്ത്യയിലേക്ക് വന്നിട്ടുണ്ടെന്നുള്ളത്. അതുപോലെ അത് ആ ഒരു സംഭവത്തിൻ്റെ നാണക്കേട് മാറി 2 മാസം കഴിയുന്നതിന് മുമ്പേ നമ്മുടെ സർക്കാർ പാകിസ്ഥാൻ ഒരു ലിസ്റ്റ് കൊടുത്തു, 50 ആളുകൾ ഇന്ത്യക്ക് വേണ്ടപ്പെട്ട അതിഭീകരന്മാരായ ആളുകൾ പാകിസ്ഥാനിൽ താമസിക്കുന്നുണ്ട്.
അപ്പം നോക്കുമ്പോൾ അതിൽ രണ്ടാളുകൾ ഇന്ത്യൻ്റെ ജയിലിൽ തന്നെ താമസിക്കുന്ന ആളുകളാണ്. ആ ആ ലിസ്റ്റിലുള്ള രണ്ടാളുകൾ ഇന്ത്യയുടെ ജയിലിൽ കഴിയുന്ന പൂനെയിലെ ജയിലിൽ റെക്കോർഡ് കസ്റ്റഡിയിലുള്ള ആളുകളാണ്. അപ്പം ഇങ്ങനത്തെ വിവരങ്ങൾ പരസ്യമായി പൊതുജനത്തെ അറിയിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ പിന്നിൽ എന്ത് താല്പര്യമാണ് സുഹൃത്തുക്കളുള്ളത്? രാജ്യത്തെ ജനങ്ങളെ തമ്മിലടിപ്പിക്കുകയും വർഗീയമായി വിഭജിക്കുകയും ചെയ്യുക എന്നതിലപ്പുറം എന്ത് താല്പര്യമാണ് ഇതിലൊക്കെ ഉള്ളത്? പാർലമെൻ്റ് ആക്രമണത്തെക്കുറിച്ച് ഉന്നയിച്ച ചോദ്യങ്ങൾ ആ കേസിൻ്റെ മെറിറ്റുമായി ബന്ധപ്പെടുന്നതെല്ലാം നെഞ്ഞത്ത് കൈകെട്ടിന്നിട്ട് ഏതെങ്കിലും ഒരു ബുദ്ധിയുള്ള മനുഷ്യന് പറയാൻ പറ്റുമോ? ഇവിടെ കഴിയില്ല. പാർലമെൻ്റ് ആക്രമണത്തെക്കുറിച്ച് ചോദിക്കപ്പെടുന്ന ഉയർത്തപ്പെടുന്ന ചോദ്യങ്ങളിൽ മുഴുവനുള്ളത് ആ സംഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ചോദ്യം ചെയ്യുന്ന വിവരങ്ങളാണ്. ആ ഒരു ചോദ്യം, അതായത് ഒരു യുക്തിസഹമായ ഒരു കുറേ കാര്യങ്ങൾ, യുക്തിയുടെ ഒരു ചരടില്ലാതെ നിങ്ങൾക്കൊരു കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. നേരത്തെ പറഞ്ഞു, ഒരാൾ ജനലിൽ കൂടെ പുറത്തേക്ക് ചാടിയിരുന്നു, ജഡ്ജിയോട് പറയാണ്, സഹോദര ജഡ്ജികളൊന്ന് വന്ന് നോക്കവിടെ, അവിടെ ഒരു ആ ചാടാൻ പറ്റുന്ന കോലത്തിലാണോ ആ സാധനം ഉള്ളത് എന്നുള്ളത്. ആറാമത്തെ നിലയിലാണ് ആക്രമണം നടന്നതെന്ന് പോലീസ് പറയുന്നത്. ആറാമത്തെയോ അഞ്ചാമത്തെയോ മറ്റോ നില. ആ അഞ്ചാമത്തെ നിലയിൽ നിന്ന് ഒരാൾ താഴോട്ട് എടുത്ത് ചാടിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും താഴോട്ടേക്ക് പോയി കഴിഞ്ഞാൽ? ഈ ഒരു വളരെ അടിസ്ഥാനപരമായ ലോജിക്ക് ഉന്നയിക്കുമ്പോൾ പോലും അത് ഗൂഢാലോചന സിദ്ധാന്തം എന്ന് പറയും. പാർലമെൻ്റ് ആക്രമണത്തെക്കുറിച്ച് സംശയിക്കപ്പെടുന്ന എല്ലാ ഇത്തരം സാഹചര്യ തെളിവുകളും എണ്ണി എണ്ണി പത്രലേഖകർ ഒരു കാലത്ത് പറഞ്ഞപ്പോൾ നമ്മുടെ ഗവൺമെൻറ് പറഞ്ഞു ഇതെല്ലാം ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ. മുംബൈ ആക്രമണത്തെക്കുറിച്ച് നമ്മുടെ പോലീസ് ഏറ്റവും ഒടുവിൽ കോടതിയിൽ കേസ് ഹാജരാക്കി ഒരാളെ തൂക്കിലേറ്റി. ഓക്കെ, സമ്മതിച്ചു, അത് ആ ആൾ തൂക്കിലേറ്റപ്പെടാൻ അർഹനാണ് എന്ന് തന്നെ നമുക്കങ്ങ് വിശ്വസിക്കാം. ഇവിടെ ചോദ്യം അതല്ല. താജ് ഹോട്ടലിൽ ആക്രമണം നടന്നു, ഒബറോയ് ഹോട്ടലിൽ ആക്രമണം നടന്നു, നരിമാൻ പോയിന്റിൽ ആക്രമണം നടന്നു, ഛത്രപതി ശിവാജി ടെർമിനസിൽ ആക്രമണം നടന്നു, പോൾഡ് കേഫിൽ, ലിയോ പോൾഡ് കേഫിൽ ആക്രമണം നടന്നു, ചെറുതും വലുതും ഒറ്റപ്പെട്ടതുമായ 12 സ്ഥലങ്ങളിൽ മുംബൈയിൽ ആ സംഭവ ദിവസം ആക്രമണം നടന്നു. ഇതിനെല്ലാം കൂടി 9 പാകിസ്ഥാനികളുടെ പേരാണ് നമ്മുടെ കോടതിയിൽ കൊണ്ടുപോയിട്ട് സമർപ്പിച്ചിട്ടുള്ളത്. താജ് ഹോട്ടലിൽ 63 മണിക്കൂറാണ് ഇന്ത്യൻ സൈന്യം ഭീകരവാദികളുമായി ഏറ്റുമുട്ടിയതെന്നാണ് അന്ന് നമ്മുടെ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അന്ന് ആജിത്തക്ക് എന്ന് പറയുന്ന ഒരു ടെലിവിഷൻ ചാനലും ആക്രമണം കഴിഞ്ഞ് രക്ഷപ്പെടുത്തി പുറത്തേക്ക് കൊണ്ടുവന്ന സന്ദീപ് കപൂർ എന്ന മറ്റോ പേരുള്ള ഒരു തടവുകാരൻ, അതായത് ആ ഹോട്ടലിൽ താമസിച്ചിരുന്ന ഒരു ഹോട്ടലിൽ ഒരു ഗസ്റ്റിനോട് ചോദിക്കുന്നു, എങ്ങനെ നിങ്ങൾ വല്ലതും കണ്ടോ? അപ്പം അദ്ദേഹം അന്ന് പറഞ്ഞ ഓൺലൈനിൽ പറഞ്ഞ ഒരു കാര്യം, പിൽക്കാലത്ത് ഈ സാധനം ഔട്ട്ലുക്ക് റിപ്പോർട്ട് ചെയ്ത ഒരു കാര്യം, അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ വാതിലിൻ്റെ കീ ഹോളിലൂടെ പലപ്പോഴും ഇത് കണ്ടുകൊണ്ടിരുന്നു. ഞാൻ എണ്ണിയിരിക്കുന്നത് 42 പേര് ആ ഹോട്ടൽ അല്ല 28 പേര് ആ ഹോട്ടലിനകത്ത് എനിക്ക് എണ്ണാൻ കഴിഞ്ഞു എന്നാണ്. അവരിൽ 2 പേര് എൻ്റെ ഞാൻ നിൽക്കുന്ന ഡോറിൻ്റെ മുമ്പിൽ ഒരു ഘട്ടത്തിൽ വരികയുണ്ടായി. അവർ 2 പേര് തമ്മിൽ സംസാരിച്ചതും ഞാൻ കേട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പത്രലേഖം ചോദിക്കുകയാണ്, ഒന്നുണ്ടെ ക്യാ പോലെ? അപ്പോൾ ഇയാൾ പറയുന്നത്, ഈ കപൂർ എന്ന് പറയുന്ന വ്യക്തി ഓൺലൈനിൽ ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും കേൾക്കവേ മുഴുവൻ ടെലിവിഷൻ പ്രേക്ഷകരുടെ മുമ്പ് അദ്ദേഹം പറഞ്ഞ കാര്യം എന്താണെന്നറിയോ? ഇന്ത്യക്കെ ലോകംകോ ഹംകോ ദേനമേ ഇത്ര പൈസ ഹേക്കെ ബൈ, നമുക്ക് തരാൻ വേണ്ടി ഇന്ത്യക്കാരുടെ അടുത്ത് ഇത്രയൊക്കെ പൈസ ഉണ്ടോ? അപ്പോൾ ഉടനെ ഈ പറഞ്ഞ രണ്ടാമത്തെ ആൾ ചോദിക്കുക, തുംകോ ജോ ദേനാഹേത്തോ ദേഗയാഹേനാ, നിനക്ക് കിട്ടേണ്ട കാശ് ആദ്യം നീ വാങ്ങിയില്ല, കിട്ടിയില്ലേന്ന്. ഈ ചോദ്യം പരസ്യമായി ചോദിച്ച ഈ കപൂർ എവിടെ ഇപ്പോൾ? അദ്ദേഹം എന്തുകൊണ്ട് ഈ കേസിൻ്റെ രേഖയിലോ സാക്ഷിപ്പട്ടികയിലോ ഉണ്ടായിട്ടില്ല? അദ്ദേഹം കാശ് കൊടുത്തതും കൊടുക്കാത്തതും അല്ലെങ്കിൽ ഇന്ത്യക്കാർ കൊണ്ടുവന്നതും കൊണ്ടുവരാത്തതും ഒക്കെ നമുക്ക് മാറ്റി നിർത്താം. 28 ആളുകളെ എണ്ണി എന്ന് ഇയാൾ പറഞ്ഞല്ലോ, ആ 28 ആളുകൾ എണ്ണി എന്ന് പറഞ്ഞ ഒരാൾ എന്തുകൊണ്ട് ഈ കേസിൽ സാക്ഷിയാവുന്നില്ല? നമ്മൾ തൂക്കിക്കൊന്ന ഇന്ത്യ മഹാരാജ്യം നിയമത്തിൻ്റെ മുഴുവൻ മര്യാദകളും അനുസരിച്ചുകൊണ്ട് തൂക്കിക്കൊന്ന അജ്മൽ അമീർ കസബ്. അജ്മൽ അമീർ കസബിനെ 1 മാസത്തിലേറെയായി ഡൽഹിയിൽ ലൈനടിക്കാൻ വേണ്ടി ഒരു പെൺകുട്ടി നടന്നിട്ടുണ്ട്, ക്ഷമിക്കണം, മുംബൈയിൽ. ആ പെൺകുട്ടി ഇവനെ കണ്ടിട്ട് കാണാൻ സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ എന്നുള്ള നിലയിൽ ഏതൊരു പെൺകുട്ടിക്കും തോന്നുന്ന കൗതുകത്തിൻ്റെ ഭാഗമായിട്ട് ഇവൻ്റെ പിറകെ 1 മാസം മുംബൈയിൽ നടക്കുകയും അവൻ ഒരു ദിവസം ലിയോ പോൾഡ് കേഫിൽ ചായ കുടിക്കാൻ പോയപ്പം അവൻ്റെ മേശയുടെ നേരെ എതിർവശത്തിരുന്നുകൊണ്ട് സംസാരിക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവൻ എഴുന്നേറ്റ് പോയി, ഈ അജ്മൽ അമീർ കസബ് എഴുന്നേറ്റ് പോയത് ഇപ്പോൾ ഒടുവിൽ, ഏറ്റവും ഒടുവിൽ നരിമാൻ ഹൗസ് എന്ന് പറയുന്ന ചബാഡ് ലുബാബിക്ക് എന്ന് പറയുന്ന ജൂത കൾട്ട് സംഘത്തിൻ്റെ ആസ്ഥാനമായ കെട്ടിടത്തിലേക്കാണ് എന്ന് വരെ ഈ പെൺകുട്ടി പോലീസിന് എഴുതി കടലാസ് കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ട് ഈ പെൺകുട്ടിയെ നമ്മുടെ നിയമവീഠം അല്ലെങ്കിൽ നമ്മുടെ നിയമവ്യവസ്ഥ വിചാരണയ്ക്ക് വിളിപ്പിച്ചില്ല? പപ്പു മിശ്ര എന്ന് പറയുന്ന ഒരു കോൺസ്റ്റബിൾ, അദ്ദേഹം ആ കെട്ടിടത്തിനകത്ത് നിരന്തരം മണിക്കൂറുകൾ ഏറ്റുമുട്ടിയിട്ട് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, മേനെ ഗോറോങ്ക സാത്തിൽ ഇടാഹേന, അദ്ദേഹവും ആജിത്തക്ക് എന്ന് പറയുന്ന ടെലിവിഷൻ ചാനലിനോട് ഇക്കാര്യം പറഞ്ഞത്. ഗോറോങ്ക സാത്തിൽ ഇടാഹേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഗോര എന്ന് പറയുന്നത് തൊലി വെളുത്ത ആളുകളെക്കുറിച്ചും, ഇപ്പം ഞാനൊരു കറുത്ത ആളാണ് അല്ലെങ്കിൽ വേറൊരാളൊരു മലയാളി ഒരു വെളുത്ത ആളാണ് എന്ന് നാം പറയുന്ന ആ ഒരു ഭാഷയിലുള്ള വ്യാഖ്യാനം അല്ല അത്. ഗോര എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷുകാരനെ വിളിക്കുന്ന വാക്കാണ് ഇന്ത്യയിൽ. അപ്പോൾ വെള്ളക്കാരായ ആളുകളുമായിട്ടാണ് ഞാൻ നരിമാൻ ഹൗസിനകത്ത് ഏറ്റുമുട്ടിയത് ഇന്ത്യയുടെ എലീറ്റ് കമാൻഡർ ഫോഴ്സിലെ ഒരു ഓഫീസർ പരസ്യമായിട്ട് പറയുന്നു. അപ്പോൾ ആരാണ് അവിടെ?
28 മൃതദേഹങ്ങൾ ഇന്ത്യ ഇസ്രായേലിനും അമേരിക്കയ്ക്കും പോസ്റ്റ്മോർട്ടം ഇല്ലാതെ വിട്ടുകൊടുത്തു. ആരാണവർ? എന്തുകൊണ്ട് അവരുടെ പേരുവിടങ്ങൾ പുറത്തു വരുന്നില്ല? ആരായിരുന്നു നരിമാൻ? താജ് ഹോട്ടലിലും ഒബ്രായി ഹോട്ടലിലും ടൂറിസ്റ്റുകൾ എന്ന് പറയുന്ന വ്യാജേനെ ഒരു മാസത്തോളമായി മുറിയെടുത്ത് താമസിച്ചുകൊണ്ടിരുന്നത് അവരാരായിരുന്നു? എല്ലാത്തിനും മുമ്പേ ഇപ്പോൾ ഇന്ത്യ വിട്ടുകിട്ടണം വിട്ടുകിട്ടണം എന്ന് ആവശ്യപ്പെടുന്ന ഡേവിഡ് കോൾമാൻ ഹെഡ്ലി, അയാൾ അദ്ദേഹം എവിടെയായിരുന്നു താമസിച്ചുകൊണ്ടിരുന്ന ആ കാലയളവിൽ? എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെത് എന്ന് പറഞ്ഞ് ചോർത്തി കിട്ടിയ ടെലിഫോൺ സംഭാഷണത്തിലുള്ളത്? ഇതൊക്കെ തന്നെ വിരൽ ചൂണ്ടുന്നത് വളരെ വിശാലമായ ഒരു ഗൂഢാലോചന തന്നെ നടന്നിരിക്കുന്നു എന്നും, ഈ 9 ആളുകൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ 12 സ്ഥലങ്ങളിൽ ഒരേ സമയത്ത് ജിന്നുകളെ പോലെ അങ്ങനെ ആക്രമണം നടത്തി 63 മണിക്കൂർ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ മുഴുവൻ സൈന്യത്തെയും അർപ്പിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കാൻ മാത്രം വിഡ്ഢിയല്ല, വിഡ്ഢികളാവരുത്. നമ്മൾ വിഡ്ഢികളായിരിക്കുന്നു. ഈ 9 ആളുകളെ ഉള്ളൂ എന്നും ആ കേസ് അവിടെ അവസാനിച്ചു എന്നും വിശ്വസിക്കുന്നതോടുകൂടി ഇന്ത്യയിലെ ഓരോ മനുഷ്യനും പമ്പര വിഡ്ഢിയാവാണ് ചെയ്യുന്നത്. ആ കേസ് അവിടെ അവസാനിച്ചിട്ടില്ല. അന്ന് അബ്ദുൽ ഗഫൂർ എന്ന് പറയുന്ന മുംബൈയിലെ പോലീസ് കമ്മീഷണർ വൈകുന്നേരം ഒരു പത്രസമ്മേളനം നടത്തി. ആ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞത് 18 ഇന്ത്യക്കാരെ ഇതിന് സഹായിച്ചതിൻ്റെ പേരിൽ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളതാണ്. എവിടെ പോയി 18 ആള്? ഇന്ത്യയിലെ ഇന്ത്യക്കാരായ 18 ആളുകളെ. അപ്പം ഇന്ത്യക്കകത്തു നിന്നുള്ള ആളുകൾ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ളതിന് ഒരുപാട് തെളിവുകൾ യഥാർത്ഥത്തിൽ നമ്മുടെ മുമ്പിലുണ്ട്. ഗുജറാത്തിലെ പോർബന്തർ എന്ന് പറയുന്ന തീരത്ത് നിന്ന് പോയ 24 ദിവസം മുമ്പേ പോയ ഒരു ബോട്ടായിരുന്നു കുബേർ. ആ കുബേർ അന്ന് 2500 മറ്റോ ലിറ്റർ എണ്ണ ഡീസല് അവർ രേഖയിൽ അവരുടെ ലോഗ് ബുക്കിൽ അടിച്ചിട്ടാണ് പോയതെന്നുള്ളതിന് നമ്മുടെ നാട്ടിൽ തെളിവുണ്ട്. ഭീകരാക്രമണം നടക്കുന്നതിന് 2 ദിവസം മുമ്പേ ഈ ബോട്ട് പുറംകടലിൽ നങ്കൂരമിടുകയും ചെറിയൊരു ബോട്ടിൽ വന്നിട്ട് വീണ്ടും 2500 ലിറ്റർ ഡീസൽ വാങ്ങി ബോട്ടിൽ കൊണ്ടുപോയി അടിച്ചതിനും പോർബന്തറിലെ തുറമുഖത്ത് തെളിവുണ്ട്. എന്തുകൊണ്ട് ഈ ബോട്ടിനെ ചോദ്യം ചെയ്യുന്നില്ല? ഈ ബോട്ട് എവിടെയാണ് പോയത് ഇത്രയും ഡീസൽ അടിച്ചിട്ട്? എത്ര മീൻ പിടിച്ചു കഴിഞ്ഞാലും മീൻ കരയിൽ കൊണ്ടുവരാനെങ്കിലും ബോട്ട് കരയിൽ അടുപ്പിക്കണമല്ലോ. മാത്രവുമല്ല ആ ബോട്ടിൻ്റെ നെറ്റും മുഴുവൻ ഫിഷിംഗ് ഉപകരണങ്ങളും കരയ്ക്ക് കയറ്റി വെച്ചിട്ടാണ് ഈ ബോട്ട് 2500 ലിറ്റർ ഡീസലുമായിട്ട് പോയിട്ടുള്ളത്. അപ്പം മനസ്സിലാക്കേണ്ടത് പല കാര്യങ്ങളും നമ്മുടെ ആളുകൾ വളരെ ഗംഭീരമായി സംഘടിപ്പിക്കാനുള്ള സാഹചര്യ തെളിവുകൾ ബാക്കി വെച്ചുകൊണ്ടാണ് ഈ ആക്രമണങ്ങളൊക്കെ നടന്നിട്ടുള്ളത്. ഓരോ ഭീകരാക്രമണങ്ങളും എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സാഹചര്യ തെളിവുകൾ നമ്മുടെ ഭരണകൂടത്തിൻ്റെ മുഖത്ത് കാർക്കിച്ച് തുപ്പുന്ന തെളിവുകളാണ്. അത് കോടതിയിൽ പോയിട്ട് കുറേ പോലീസുകാർ കള്ളസാക്ഷി പറയുകയും കുറേ ആളുകളെ ഇടിച്ച് ചതച്ചിട്ട് മൊഴി കൊടുപ്പിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ കേസ് വിജയിക്കും. എന്നാൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ട ചില പൊളിഞ്ഞ കേസുകളുണ്ട്. മുംബൈ ഭീകരാക്രമണ കേസിൽ സബാഹുദ്ദീൻ അൻസാരി എന്ന് പറയുന്ന ഒരാളെ ഫഹീം അൻസാരി സബാഹുദ്ദീൻ എന്ന് പറയുന്ന 2 ആളുകളെ വിട്ടയച്ചു. വിട്ടയക്കാൻ കാരണം എന്താ? നമ്മൾ ഒരു പത്രവും അതിനെക്കുറിച്ച് ഗൗരവത്തിൽ ആലോചിച്ചിട്ടില്ല. ഇവരെ പേരിലുണ്ടായിരുന്ന കുറ്റം വന്ന പാകിസ്ഥാനികൾക്ക് 22 SIM കാർഡ് സംഘടിപ്പിച്ചു കൊടുത്തത് ഇവരാണെന്നാണ്. ആ കേസിൽ അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ഒരു കക്ഷിയും ഡൽഹിയിൽ നിന്ന് പോലീസ് പിടിച്ചു. അയാളുടെ കയ്യിൽ നിന്നാണ് ഒരു സിം കാർഡ് പോലീസ് കണ്ടെടുക്കുകയും ചെയ്തു. കണ്ടെടുത്ത് 4 ദിവസം കഴിഞ്ഞപ്പം കശ്മീരിലെ പോലീസ് പറഞ്ഞു ഇയാൾ ഞങ്ങളുടെ ഇൻഫോർമറാണ്. അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ഈ വ്യക്തി ഞങ്ങളുടെ ഇൻഫോർമറാണ്, പോലീസ് പണം കൊടുക്കുന്ന രേഖകളിൽ പേറോളിലുള്ള ആളാണ് ഈ അബ്ദുറഹ്മാൻ എന്ന് പറഞ്ഞോടുകൂടി ആ കേസ് അവിടെ നിന്ന് ഇല്ലാതായി. അതിന് തൊട്ട് തലേ ദിവസം കോടതിയിൽ പോയി മൊഴി കൊടുത്ത ഒരാളുണ്ടായിരുന്നു, അബ്ദുൽ കരീം ഷെയ്ഖ് എന്ന് പറഞ്ഞ അയാളുടെ പേര്. ആ അബ്ദുൽ കരീം ഷെയ്ഖ് കോടതിയിൽ പോയി മൊഴി കൊടുത്തത് ഈ ഫഹീമിനും സബാഹുദ്ദീനും നേപ്പാളിൽ വെച്ചിട്ട് നമ്മുടെ അജ്മൽ അമീർ കസബ് അജ്മൽ അല്ല ഈ മറ്റേ ഭീകര സംഘടനകളുടെ നേതാക്കന്മാർ പണം കൊടുക്കുന്നത് ഞാൻ നേരിൽ കണ്ടു എന്നാണ്. ഈ കേസിൽ പിന്നീട് ഒരിക്കലും ഈ ഷെയ്ഖ് കോടതിയിൽ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ് അത്. കാരണം അങ്ങനെ പ്രത്യക്ഷപ്പെട്ടിരുന്നുവെങ്കിൽ ഈ ഷെയ്ഖ് യഥാർത്ഥത്തിൽ വേറൊരു ഇൻഫോർമറാണ് എന്നുള്ള വിവരം തൊട്ട് പിറ്റേ ദിവസം പുറത്തു വരികയും ഷെയ്ഖും അബ്ദുറഹ്മാനും തമ്മിൽ വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നു എന്നുള്ള വിവരം പുറത്തു വരികയും ചെയ്തപ്പോഴാണ്, പിന്നെ ഷെയ്ഖ് തന്നെയാണ് നേപ്പാളിൽ പോയിട്ട് ഈ സാധനം ചെയ്തതെന്നും കൂടെ വന്നു കഴിഞ്ഞാൽ അജ്മൽ അമീർ കസബിനെ ഇന്ത്യക്ക് കിട്ടിയത് നേപ്പാളിൽ നിന്നാണ് എന്ന പാകിസ്ഥാൻ്റെ ആരോപണത്തെ അടിവരയിടുന്ന ഒരു കേസായിട്ടത് മാറുമായിരുന്നു. അജ്മൽ അമീർ കസബ് 1 ദിവസം മുമ്പൊന്നും ബോട്ടിൽ കയറി വന്ന ആളൊന്നും ആയിരുന്നില്ല. മാസങ്ങളോളമായി അദ്ദേഹം മുംബൈയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതിന് ഒരുപാട് സാഹചര്യ തെളിവുകൾ മുംബൈയിൽ വേറെയും അക്കാലത്ത് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തതുണ്ട്. ഒരു പത്രം ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തൊരു റിപ്പോർട്ടിൽ പറയുന്നത് ഈ അജ്മൽ അമീർ കസബ് 2.5 കേസ് മദ്യം, കേസ് എന്ന് പറഞ്ഞാൽ വലിയ പെട്ടി മദ്യം, ഈ ഭീകരാക്രമണത്തിൻ്റെ 2 ദിവസം മുമ്പ് നരിമാൻ പോയിന്റിലേക്ക് നരിമാൻ ഹൗസിലേക്ക് വാങ്ങിക്കൊണ്ടുപോയിട്ടുണ്ടെന്നാണ്. മറ്റൊരു റിപ്പോർട്ട് വേറൊരു സ്ഥലത്തെ ഒരു ഗ്രോസറി കച്ചവടക്കാരനെ ഉദ്ധരിച്ച് പറയുന്നുണ്ട് അദ്ദേഹവും വളരെ അസാധാരണമായ അളവിലുള്ള പലചരക്ക് സാധനങങ്ങൾ 2.5 ദിവസം മുമ്പ് ഈ കക്ഷി വാങ്ങിക്കൊണ്ടുപോയിട്ടുണ്ട് അയാളുടെ കടയിൽ നിന്ന്. 50 കിലോ പോത്തിറച്ചി സംഭവം നടക്കുന്നതിൻ്റെ തൊട്ട് തലേ ദിവസം ഈ അജ്മൽ അമീർ കസബ് നരിമാൻ ഹൗസിലേക്ക് വാങ്ങിക്കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അയാൾ മാസങ്ങളോളമായി അവിടെ താമസിച്ചിരുന്നു എന്നും
അദ്ദേഹം ആർക്കൊക്കെയോ വേണ്ടി വളരെ ഒത്താശ ചെയ്ത് അവിടെ നിൽക്കുകയായിരുന്നു എന്നുള്ളതിൻ്റെ തെളിവുണ്ടെന്നും ആ അജ്മൽ അമീർ കസബ് തന്നെയാണ് നേപ്പാളിൽ നിന്ന് ഇന്ത്യക്ക് കിട്ടിയ കസബ് എന്നും വന്നു കഴിഞ്ഞാൽ ഈ കേസ് പൊട്ടിപ്പൊളിഞ്ഞു പോകുമെന്നുള്ളത് കൊണ്ടാണ് ഈ അബ്ദുൽ കരീം ഷെയ്ഖിനെ പിന്നെ നമ്മുടെ ഭരണകൂടം വളരെ വിദഗ്ധമായി കേസിൻ്റെ രേഖകളിൽ നിന്ന് മാറ്റിയത്. ഇപ്പം ഞാൻ പറയുന്നത് ഇതൊക്കെ തള്ളിക്കളെ, ഇതെല്ലാം ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ, ഇതെല്ലാം അസംബന്ധങ്ങൾ, ഇതൊന്നും നടക്കാനിടയില്ലാത്ത കാര്യങ്ങൾ. പക്ഷേ 9 വിചാരിച്ചു കഴിഞ്ഞാൽ മുംബൈ പോലുള്ള ഒരു നഗരത്തെ ഇത്ര ഭീകരമായ രീതിയിൽ ആക്രമിക്കാൻ കഴിയുമോ എന്നുള്ള വളരെ ലളിതമായ ഒരു നഴ്സറി കുട്ടിയുടെ ചോദ്യത്തിനെങ്കിലും നമ്മുടെ സർക്കാർ ഈ കേസിൽ മറുപടി പറയേണ്ടത്. അതുപോലും ഇന്ത്യക്കാരനില്ല എന്ന് വിശ്വസിക്കുകയും ആ ഒരു നഴ്സറി കുട്ടിയുടെ നിലവാരത്തിലുള്ള ഒരു സംശയത്തിന് പോലും മറുപടി പറയാൻ കഴിയാതിരിക്കുകയും ചെയ്യുകയും എന്നിട്ട് ഭരണകൂടം ഭീകരത, ലഷ്കർ എ തൈബ, അതേപോലെ ഇന്ത്യൻ മുജാഹിദീൻ തുടങ്ങിയ പേരുകൾ ഓരോ സംഭവം ഉണ്ടാകുമ്പോഴും നിരന്തരമായി ആവർത്തിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന അവിശ്വാസവും പരസ്പരമുള്ള ശത്രുതയും അതുപോലെ മറ്റു പല മഹാനഗരങ്ങളിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അകൽച്ചയും ഒക്കെ വർദ്ധിക്കുമെന്നും അതിന് നമ്മുടെ തന്നെ ഭരണകൂടവും അതിൻ്റെ ഉപകരണങ്ങളും കാരണക്കാരനാകുമെന്നുമാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ വളരെ വിനീതരായി ഓർമ്മിപ്പിക്കാനുള്ളത്. യഥാർത്ഥത്തിൽ ഞാൻ ഉൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകരാണ് ഇതിൽ 1 നമ്പർ പ്രതികൾ. ഭരണകൂടവും ഇന്റലിജൻസും ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ ഉൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകരാണ് ഇതിൽ 1 പ്രതികൾ. മാധ്യമപ്രവർത്തനം എന്ന് പറയുന്നത് യുക്തി എന്ന് പറയുന്ന സാധനത്തിൻ്റെ ഒരു അല്പം ഒരു നേരിയ മേൻപൊടി പോലും ആവശ്യമില്ലാത്ത ഒരു ഏർപ്പാടാവുകയും വെറും കൂലിയെഴുത്താവുകയും ചെയ്ത ഒരു അവസ്ഥയെന്നാണ് ഇതൊക്കെ ഉണ്ടായിട്ടുള്ളത്. സത്യം സത്യമായിട്ട് എഴുതുകയും പറയുകയും ചെയ്യുന്ന കേരളത്തിൽ എന്തുകൊണ്ട് ഇങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടാവുന്നില്ല? കേരളത്തിൽ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. കേരളത്തിൽ എന്താ ഈ പറയുന്ന എല്ലാ സംഗതിയും ഉണ്ടാകുമ്പോൾ നേരത്തെ ദാവൂദ് തന്നെ സൂചിപ്പിച്ചു കശ്മീരിൽ പോയിട്ട് കുറേ ആളുകൾ മരിച്ചു എന്ന്. കാശ്മീരിൽ പോയി മരിച്ചു, കുപ്വാര എന്ന് പറയുന്ന സ്ഥലത്താണ് പോലീസ് സ്റ്റേഷനിലാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എന്നൊക്കെ നമ്മൾ പത്രത്തിൽ വായിച്ചു. പക്ഷേ കേരളത്തിൽ നിന്ന് പോയിരിക്കുന്ന ബഹുമാനപ്പെട്ട DYSP അദ്ദേഹം ശ്രീനഗർ പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് ഈ കേസിൻ്റെ രേഖകൾ തിരിച്ചറിഞ്ഞത്. അദ്ദേഹം കുപ്വാരയിലേക്ക് പോയിട്ടില്ല. പോയിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തമായി അന്വേഷിക്കുകയും ആ കാലത്ത് ഞാൻ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം കുപ്വാരയിലേക്ക് പോയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ജനങ്ങളെ തമ്മിലടിക്കുന്ന പരസ്പരം വിഭാഗീയതയും ശത്രുതയും വളർത്തുന്ന വാർത്തകൾ എന്തുകൊണ്ട് നമ്മുടെ ഭരണകൂടത്തിൻ്റെ ഉപകരണങ്ങൾ പ്രചരിപ്പിക്കുന്നു? യഥാർത്ഥത്തിൽ എന്താണ് അവരുടെ സ്ട്രക്ചർ? ഈ സ്ട്രക്ചറിൽ എവിടെയാണ് ജനാധിപത്യം ഉള്ളത്? ഈ സ്ട്രക്ചറിൽ എവിടെയാണ് മതേതരത്വം ഉള്ളത്? നമ്മുടെ രാഷ്ട്ര ശില്പികൾ വിഭാവനം ചെയ്ത ഇന്ത്യയിലെ ഹിന്ദുവും മുസൽമാനും തോളോട് ചേർന്ന് പടവെട്ടി വാങ്ങിയ ഒരു സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യം നമ്മുടെ രാജ്യത്ത് ബാക്കിയാക്കിയ ഉദാത്ത സങ്കല്പങ്ങളുടെ എന്തെങ്കിലും ഒരു അംശം ഈ പറഞ്ഞ ഈ ഭിക്ഷാന്തേഹികളായ രാഷ്ട്രീയക്കാരും അവരുടെ ഏഴാംകൂലികളായ ഓഫീസർമാരും ചേർന്ന് നടത്തുന്ന ഈ നാടകത്തിൽ എവിടെയാണ് സഹോദരന്മാരെ ഉള്ളതെന്ന് ആലോചിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. രാജ്യത്തെ പല ഏജൻസികളിലും ചില വിഭാഗങ്ങൾ ഇല്ലേ ഇല്ല. റോ എന്ന് പറയുന്ന ഏജൻസിക്കകത്ത് 10,000 ചില്ലാൻ ആളുകളുണ്ട്. ഒരൊറ്റ ഫസ്റ്റ് ക്ലാസ് ഓഫീസർ പോലും മുസ്ലിമില്ല. ഹുമയൂൺ കബീർ, ഇന്ത്യയിലെ ഏറ്റവും അറിയപ്പെടുന്ന വിദ്യാഭ്യാസ വിചക്ഷണനായിരുന്ന ബംഗാളിലെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ഹുമയൂൺ കബീർ, അദ്ദേഹത്തിൻ്റെ മകൻ റോയിലേക്കുള്ള പരീക്ഷയിൽ 1 എഴുത്ത് പരീക്ഷയിൽ 1, പക്ഷേ അദ്ദേഹത്തിന് റോയിലേക്ക് സെലക്ഷൻ കിട്ടിയിട്ടില്ല. ഒരു കാലത്ത് സിഖുകാരെ റോയിലേക്ക് എടുക്കുമായിരുന്നില്ല. ഇന്ന് ഇന്റലിജൻസ് ബ്യൂറോയുടെ തലപ്പത്തൊരു മുസ്ലിമിനെ കൊണ്ടുപോയി പ്രതിഷ്ഠിച്ചിട്ടുണ്ടെങ്കിലും മൊത്തത്തിൽ കണക്കിലെടുത്തു കഴിഞ്ഞാൽ അതിലെ എ ക്ലാസ് ഓഫീസർമാരുടെ എണ്ണം ബാബരി മസ്ജിദ് ധ്വംസനത്തിന് ശേഷം നരസിംഹറാവു പോസ്റ്റ് ചെയ്ത 60 തന്നെയാണ് ഇപ്പോഴുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അന്ന് പോസ്റ്റ് ചെയ്ത കേഡറിൽപ്പെട്ട ചില ആളുകൾ ആണ് ഈ ആസിഫ് ഇബ്രാഹിമിനെ പോലുള്ള ആളുകളൊക്കെ മുകളിലേക്ക് വരുന്നത്. യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു സംവിധാനവും ഇങ്ങനെയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. രാജ്യത്തെ ചോദ്യം ചെയ്യാൻ എവിടെയും ഉത്തരം പറയേണ്ടതില്ലാത്ത ഒരു അക്കൗണ്ടബിലിറ്റി ഇല്ലാത്ത ഒരു സംവിധാനമായിട്ട് ഇത് മാറുകയാണ്. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം കൂടിയാണ് ഇന്ത്യ, നമ്മൾ മറക്കരുത്. പക്ഷേ ലോകത്ത് രഹസ്യ പോലീസ് സംവിധാനങ്ങൾക്ക് പാർലമെൻറ്റിനോടോ ജനപ്രതിനിധികളോടോ ഉത്തരം പറയേണ്ടതില്ലാത്ത ഏക രാജ്യവും ഇന്ത്യയാണ് എന്നതും നമ്മൾ കൂടുതൽ മനസ്സിലാക്കണം. പാകിസ്ഥാനിൽ പോലും വലിയൊരു അളവിൽ ISI അക്കൗണ്ടബിലിറ്റി ഉണ്ട്, പക്ഷേ ഇന്ത്യയിൽ അക്കൗണ്ടബിലിറ്റി ഇല്ല. ഇതിനകത്ത് ആര് വരുന്നു, ആര് പോകുന്നു, ഈ 15,000 crore കിട്ടിക്കഴിഞ്ഞാൽ അത് എങ്ങനെ ചിലവാക്കുന്നു എന്നത് നമ്മൾ അറിയുന്നില്ല. ഇപ്പോൾ ഇഷ്റത്ത് ജഹാൻ കേസിൽ നമ്മൾ അതിൻ്റെ എല്ലാ ഏറ്റുമുട്ടലും അതിൻ്റെ ന്യായവും വാദവും ആരോപണമൊക്കെ മാറ്റിവെച്ചാലും വളരെ പ്രസക്തമായ ഒരു സാധനമൊക്കെ കൂടുതൽ പൊന്തി വന്നു. അവിടെ വെച്ചിരുന്ന തോക്ക് IB ഓഫീസർ നൽകിയതായിരുന്നു. 15,000 crore നമ്മൾ കൊടുക്കുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ മനസ്സിലാക്കണം. ഈ ഇഷ്റത്ത് ജഹാന്റെ മൃതശരീരത്തിന് സമീപം ഉണ്ടായിരുന്ന തോക്കുകൾ അത് IB കൊടുത്തതാണെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതാണ് ഇപ്പോൾ കേസ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത്രയേറെ പൊതുജനത്തിൻ്റെ പണം ചെലവാക്കി രാജ്യത്ത് നടക്കുന്ന രഹസ്യ പോലീസ് സംവിധാനം എന്താണ് യഥാർത്ഥത്തിൽ രാജ്യത്തെ സംരക്ഷിക്കാൻ ചെയ്യുന്നത്? ഇവർ എത്ര ഭീകരാക്രമണങ്ങൾ രാജ്യത്ത് ഫലപ്രദമായി തടഞ്ഞിട്ടുണ്ട്? എന്തൊക്കെ എവിടെയൊക്കെയാണ് ഇവർ വളരെ കൃത്യമായി ഇടപെടുന്നത്? എന്താണ് പ്രവർത്തന രീതി? ഇതൊക്കെ അറിയുന്നില്ലെങ്കിൽ നമ്മുടെ ജനാധിപത്യത്തിന് വിലയില്ലല്ലോ.
നമ്മുടെ ജനാധിപത്യം വെറും ഒരു ഉട്ടോപ്പ്യൻ അല്ലെങ്കിൽ ഒരു വെള്ളരിക്ക പട്ടണത്തിലെ ജനാധിപത്യമായിട്ട് മാറും. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, നേരത്തെ ആശങ്കപ്പെട്ടതുപോലെ, നമ്മുടെ രാജ്യം ഒരു 10ഓ 15ഓ വർഷം കൊണ്ട് ദ്രവിച്ചു തീരുന്ന ഒരു നശിച്ചു പോകുന്ന ഒരു ലോകത്തെ ഏറ്റവും വലിയ മഹത്തായ സംസ്കാരങ്ങളിലൊന്നായിട്ട് മാറും. അപ്പോൾ ഇതിനെതിരെ ബഹളം വെക്കാൻ ആരുമില്ല. കുറേ പറഞ്ഞ പോലെ ശശിയേട്ടനെ പോലുള്ള ഒറ്റപ്പെട്ട കുറേ ഡോക്യുമെൻ്ററിക്കാരും കുറേ ഒറ്റപ്പെട്ട മുസ്ലിം സംഘടനകളും മാത്രമാണ് ചോദിച്ചാൽ, ഈ രാജ്യം മുസ്ലിങ്ങളുടെ മാത്രമൊന്നും അല്ല. അല്ലെ, മുസ്ലിങ്ങൾക്ക് അങ്ങനെ ഈ പറഞ്ഞ മാതിരി ഈ രാജ്യത്തെ സംരക്ഷിക്കണം, ഈ രാജ്യത്തെ സംഗതികൾ മുഴുവൻ നേരാക്കണം എന്നുള്ളത് മുസ്ലിങ്ങളുടെ മാത്രം ആവശ്യമല്ല. ഇപ്പോൾ തൽക്കാലം ഇതിലൊക്കെ സുഖമുണ്ടാവും, അല്ലെങ്കിൽ ഇതിലൊക്കെ ചില താല്പര്യങ്ങൾ നടക്കുന്നുണ്ടാവും. പക്ഷേ ഒരു രാജ്യം പൂർണ്ണമായും തമ്മിലടിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്തായിരിക്കും അതിൻ്റെ പ്രത്യാഘാതം എന്നുള്ളത് ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാ ഏജൻസികളും ഒരു നിമിഷം ആലോചിക്കുന്നത് നല്ലതാണ്. നമ്മുടെ വ്യവസ്ഥകളെ മുഴുവൻ മലിനപ്പെടുത്തുന്ന ഒരു ചിത്രമാണ് ഇപ്പോൾ രാജ്യത്തുള്ളത്. RSSമായി ബന്ധമുള്ള അല്ലെങ്കിൽ തികച്ച വംശീയ വർഗീയ സിദ്ധാന്തങ്ങളിൽ അഭിരമിക്കുന്ന ആളുകൾക്ക് ഇത്തരം ഏജൻസികളിലേക്ക് വളരെ എളുപ്പമാണെന്ന് അഡ്മിഷൻ. ഞാൻ എത്രത്തോളം ആശങ്കപ്പെടുന്ന ഒരു അവസ്ഥ രാജ്യത്തുണ്ടായി എന്ന് പോലും എനിക്ക് ഈ അടുത്ത കാലത്ത് കിട്ടിയ ചില വിവരങ്ങളുണ്ട്. അരുൺ ജെയ്റ്റ്ലി നിയമമന്ത്രിയായിരുന്ന കാലത്ത് മുൻസിഫ് നിയമനങ്ങൾ നടത്തിയത് മുഴുവൻ വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെയും RSSൻ്റെയും കേഡറുകളിൽ നിന്നാണ് എന്ന് വളരെ വ്യക്തമായി തന്നെ അതിൽപ്പെട്ട ഒരാളെന്നോട് പറയണ്ടായി. 80% അപ്പോയിൻമെൻറ്റുകൾ നടന്നിരിക്കുന്നത് അങ്ങനെയാണ്. ഇന്ന് നമ്മുടെ രാജ്യത്ത് മതേതരത്വം, സെക്കുലറിസം, ഭരണഘടന എന്നൊക്കെ പറയുന്ന അതിലൊക്കെ വിശ്വസിക്കുന്ന, അതിനുവേണ്ടി നിലയുറപ്പിക്കുന്ന ജഡ്ജിമാർ സുപ്രീം കോടതിയിലെങ്കിലും ഉണ്ട്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ കേസിൽ കീഴ്ക്കോടതിയിലെ ജഡ്ജി പറഞ്ഞതുപോലെ സംഗീത് നാരായണൻ ദിഗ്രെ പോലുള്ള ഏതെങ്കിലും ഒരു ജഡ്ജി ആയിരിക്കാം. അദ്ദേഹം ആ കേസ് ജനൽ നോക്കാതെ, കെട്ടിടത്തിൻ്റെ ഉയരം കണക്കാക്കാതെ ഇയാൾ ചാടി രക്ഷപ്പെട്ടു എന്നുള്ള വാദത്തിൽ വിശ്വസിച്ചുകൊണ്ട് വിധി പറഞ്ഞിട്ടുണ്ടാവാം. പക്ഷേ ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ പോയി കഴിഞ്ഞാൽ നിയമത്തിൻ്റെ അല്ലെങ്കിൽ മതേതരത്വത്തിൻ്റെ കാഴ്ചപ്പാടിലൂടെ ഇതിനെ വിലയിരുത്തിയിട്ട് ഭരണഘടനയുടെ തത്വങ്ങൾക്കനുസരിച്ച് ഇതിനെ വ്യാഖ്യാനിക്കുന്ന ജഡ്ജിമാർ ഇപ്പോഴും നമ്മുടെ രാജ്യത്ത് ബാക്കിയുണ്ട്. പക്ഷേ ഞാൻ നേരത്തെ കേട്ട വസ്തുത സത്യമാണെങ്കിൽ ഒരു 10-15 വർഷം കഴിഞ്ഞാൽ നമ്മുടെ കോടതികളിൽ നിന്ന് പോലും ഇപ്പോൾ നടക്കുന്ന ഈ തരം പരിപാടികളായിരിക്കും ഒരുപക്ഷെ നമ്മുടെ രാജ്യത്ത് ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ ഇതിനെ, ഈ ഇത്തരം തെറ്റുകളെ, ഭരണഘടനയ്ക്ക് വിരുദ്ധമായി നടക്കുന്ന ഇത്തരം നീക്കങ്ങളെ, ആ നീക്കങ്ങളെ നമ്മൾ എതിർക്കുകയും അതിനെതിരെ പൊതുസമൂഹത്തെ ജാഗരൂകരാക്കുകയും, പൊതുസമൂഹം തന്നെ മനസ്സിലാക്കേണ്ട പല കാര്യമുണ്ട്. ഇപ്പോൾ ഇതിലെല്ലാം തന്നെ മുസ്ലിങ്ങൾക്കെതിരെയുള്ള ഒരു നീക്കം, അതുകൊണ്ട് അതിനെ പിന്തുണക്കാമെന്ന് മനസ്സാ വിചാരിക്കുന്ന ആളുകൾ പോലും ഭാവിയിൽ ഇതിൻ്റെ പ്രത്യാഘാതം എന്ത് എന്നുള്ളത് വേണ്ട പോലെ ആലോചിക്കേണ്ട. ഇപ്പോൾ തീവണ്ടികളിലും ഇപ്പോൾ കഴിഞ്ഞ ഏതാനും ദിവസമായി നിരന്തരമായി യാത്ര ചെയ്യുന്ന ഒരാളാണ് ഞാൻ. പലപ്പോഴും ട്രെയിനുകളിലും വിമാനങ്ങളിലും ഒക്കെ, വിമാനത്താവളങ്ങളിലൊക്കെ ഇരിക്കുമ്പോൾ ആളുകൾ സംസാരിക്കുന്നത് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവുന്നു എന്നതിനെ വളരെ ആഘോഷപൂർവ്വം മാധ്യമങ്ങളൊക്കെ ഏറ്റെടുത്തിരിക്കുന്നു അല്ലേ. പക്ഷേ നരേന്ദ്രമോദിയെ എന്തർത്ഥത്തിലാണ് ഇന്ത്യൻ വോട്ടർമാർ സ്വീകരിക്കുന്നത്, എന്താണ് അതിൻ്റെ അടിസ്ഥാനം എന്ന ചോദ്യത്തിന് BJP പറയുന്ന ഉത്തരവും ഇന്ത്യയിലെ സാധാരണക്കാരൻ പറയുന്ന ഉത്തരവും രണ്ടാണ്. BJP പറയുന്ന ഉത്തരം ഇന്ത്യയിൽ വികസനം കൊണ്ടുവരണമെങ്കിൽ നരേന്ദ്രമോദി വരണമെന്നാണ്. പക്ഷേ ഞാൻ, എനിക്ക് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ കഴിഞ്ഞ എൻ്റെ സഹയാത്രികരായ ഹിന്ദുക്കളായ മാന്യന്മാരായ നല്ലവരായ നമ്മുടെ സമൂഹത്തിൻ്റെ, ഇന്ത്യയിലെ ഡൊമസ്റ്റിക് ക്ലാസ്സിൽ യാത്ര ചെയ്യുന്ന ആളുകൾ പലപ്പോഴും ഇന്ത്യയിലെ അപ്പർ ക്ലാസ് സൊസൈറ്റിയിൽപ്പെട്ട ആളുകളാണ്. ഈ ഡൊമസ്റ്റിക് ക്ലാസ് യാത്രക്കാരിൽ ഞാൻ സംസാരിച്ച മഹാഭൂരിപക്ഷം ആളുകളും എന്നോട് പറഞ്ഞ മറുപടി എന്താണെന്നറിയോ, മുസ്ലിങ്ങൾ ഒരു പാഠം പഠിപ്പിക്കണേ മൂപ്പര് വന്നാലേ ശരിയാവുക. അപ്പോൾ BJP യഥാർത്ഥത്തിൽ വിൽക്കാൻ ശ്രമിക്കുന്ന പോയിന്റ് അതാണ്. നാം വിചാരിക്കുന്നത് പോലെ രാജ്യത്ത് വികസനം കൊണ്ടുവരിക, അല്ലെങ്കിൽ ഇയാൾ ഭയങ്കര ഗുജറാത്തിൻ്റെ ഒരു സംഭവം, അതൊന്നുമല്ല. വർഗീയതയുടെ ഏറ്റവും വൃത്തികെട്ട, ഏറ്റവും കരാളമായ ഇന്ത്യൻ മുഖങ്ങളിൽ ഒന്നാണ് നരേന്ദ്രമോദി എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ആ മുഖത്തെ ഇന്ത്യൻ വോട്ടർമാർക്ക് മുമ്പിൽ വിൽക്കാനാണ് ഒരു പാർട്ടി ശ്രമിക്കുന്നത്. അതിനാണ് നമ്മുടെ രാജ്യത്തെ മാധ്യമങ്ങൾ ചൂട്ടുപിടിക്കുന്നത്, അല്ലെങ്കിൽ കൂട്ടുനിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് രാജ്യം പോവുകയാണ്. മുസ്ലിമിനോടുള്ള വെറുപ്പ് സിരകളുടെ അങ്ങേ ഉള്ളിൽ പോലും കടന്നു കയറുകയും അതിന് സഹായകരമാവുന്ന ഏതൊരു സാഹചര്യത്തെയും സ്വാഗതം ചെയ്യുന്ന ഒരു ദുരവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ മുസ്ലിങ്ങൾക്ക് പങ്കുണ്ടായിരിക്കാം. അവരിൽ കുറ്റവാളികളില്ലാന്നൊന്നും പറയാൻ ഞാൻ ആളല്ല. കാരണം മുസ്ലിങ്ങളിലും എല്ലാ മതസമൂഹങ്ങളിലും ഉള്ളതുപോലെ കുറ്റവാളികളുണ്ട്. മുസ്ലിങ്ങളിൽ കള്ളന്മാരുണ്ട്, മുസ്ലിങ്ങളിൽ വ്യഭിചാരികളുണ്ട്, മുസ്ലിങ്ങളിൽ പിന്നെ കൊലപാതകികളുണ്ട്, ഭീകരാക്രമണം നടത്തുന്നവരുണ്ട്. ഇതെല്ലാം എല്ലാ സമൂഹത്തിലും ഉണ്ട്. പക്ഷേ ഇത് സാമൂഹികമായ ഒരു കുറ്റമായി വ്യാഖ്യാനിക്കുകയും അതിന് സാഹചര്യം ഒരുക്കുന്ന രീതിയിൽ പെരുമാറുകയും ചെയ്യുന്ന ഒരു ശൈലിയാണ് നമ്മുടെ ഭരണകൂടം അനുവർത്തിച്ച് വരുന്നത്. ഭരണകൂടത്തിന് ഏതെങ്കിലും ഒരു കേസ് സത്യസന്ധമായി അന്വേഷിച്ചിട്ട് ഇതല്ല, ഇതാണ് എന്ന് പറയാനുള്ള ആംബിയർ നമ്മുടെ രാജ്യത്തുണ്ടെങ്കിൽ ഈ ഒരു എന്താ പറയുക, ഈ ഒരു യൂഫോറിയ ഉണ്ടല്ലോ,
ഒരു ഉന്മാദം. ആ ഉന്മാദത്തിന് അല്പമെങ്കിലും ആക്കമുണ്ടാവും. പക്ഷേ ആ ഉന്മാദത്തിന് ആക്കമുണ്ടാവണമെന്ന് നമ്മുടെ രാജ്യത്തെ ഒരു ഭരണകൂടവും ആഗ്രഹിക്കുന്നില്ല എന്നതുകൊണ്ടും കൂടിയാണ് ഈ ഒരു ക്യാമ്പയിൻ വളരെ പ്രസക്തമാവുന്നതും. അതുകൊണ്ട് തന്നെയാണ് ഇക്കാര്യം പൊതുജനങ്ങളോട് നേർക്ക് നേരെ പറയേണ്ടി വരുന്നതിൻ്റെ ആവശ്യകത മുമ്പന്നത്തെക്കാളും ഇക്കാലത്ത് കൂടുകയും ചെയ്തിരിക്കുന്നത്. അക്കാര്യത്തിൽ നമുക്ക് ഒറ്റക്കെട്ടായി എല്ലാ രാജ്യത്തെ എല്ലാ പൗരന്മാരും ഒന്നിച്ചു നിന്നുകൊണ്ട് തന്നെ രാജ്യം നേരിടുന്ന ഒരു ദുരന്തം എന്ന നിലയിൽ ഇതിനെ നേരിടണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ